രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. श्री कृष्ण मंदिर श्रीमत्पादज्ञानतिमिरान्धस्य ननाञ्चनाशलाय चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति सुपदान्तिकं वन्देऽहं श्रीगुरुं श्रीयुतापदकमलं श्रीगुरु वैष्णवांश्च श्रीरूपं सग्रजातं सगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्ण चैतन्य देवं श्रीराधा कृष्णपादां सगणललितां श्रीविशाखान्वितां हे कृष्ण करुणा सिंधु दीनबंधु जगत्पति गोपीश गोपिका कान्ता राधा कान्त नमस्तु सप्तकाञ्चन गौरांगी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिय वाञ्छाकल्पतरूपश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो। पञ्चतत्त्वात्मकं कृष्णं भक्तरूपासुरूपकं भक्तावतारं भक्ताख्यां नमामि भक्तशक्तिकं नित्यानन्दमहं नौमि सर्वानन्दकरं परं हरिनामप्रदं देवम् अवधूतशिरोमणि नमो महावदन्याय कृष्णप्रेमप्रदाय कृष्णाय कृष्णचैतन्या नाम्ने गौरतिषे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामिने नामिने नमस्ते सारस्वते देवी गौरवाणी प्रचारणे निर्विशेष शून्यवादी पाश्चात्यदेशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। गुरुवे गौरचंद्राय राधिकाय ददाली कृष्णाय कृष्णभक्ताय तद्भक्ताय प्रभुपाद की जय मदेक बंधु मत्संगिन मद्गुरु मन्महादना तारक मद्भाग्या मदानंदा नमोस्तुते। ग्रंथराज श्रीमद् भागवतम की जय। श्रीमद् भागवतम सप्तम स्कंदम नानम अध्यायम श्लोकम 30। ഭഗവാൻ ഉറപ്പ് നൽകിയിട്ടുണ്ടായി അല്ലെ, ഹിരണ്യകശിപുവിനെ അടുത്ത് തന്നെ വധിക്കും എന്നുള്ള കാര്യം. അത് കേട്ടപ്പോൾ ദേവന്മാർക്കൊക്കെ ആശ്വാസമായി. ഭഗവാന്റെ ആ ഉറപ്പ് പകുതി അസുരനെ വധിച്ചതുപോലെ തന്നെ ആയി. അതുകൊണ്ട് കുറച്ചെങ്കിലും സമാധാനത്തോടെ മടങ്ങിപ്പോയി എന്നാണ് പറയുന്നത് നാരദമുനി.
ഒരു വൈഷ്ണവ അപരാധത്തെ കുറിച്ചൊക്കെ നമ്മൾ നോക്കുകയുണ്ടായി. ഭക്തപ്രഹ്ലാദനോട് ദ്രോഹങ്ങൾ പ്രവർത്തിക്കുമ്പോൾ ഭഗവാൻ പറയുന്നു, ഞാൻ തീർച്ചയായിട്ടും അവനെ വധിക്കും, അവൻ എത്ര ബലവാനായാലും എത്ര വരങ്ങൾ നേടിയവനായാലും. 30ാമത്തെ ശ്ലോകം നാരദ മുനി തന്നെ പറയുന്നതാണ് പ്രഹ്ലാദന്റെ ആ മഹിമകളൊക്കെ ഈ അധ്യായത്തിൽ വിവരിക്കും. മാതാജി കാണാല്ലേ സ്ക്രീനല്ലേ? ഹരേ കൃഷ്ണ. കാണാം ഋജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യ ദൈത്യപദേ പുത്രാശ്ചത്വാരാ പരമാദ്ഭുതഃ പ്രഹ്ലാദോ അഭൂന്മഹാസ്തേഷാം ഗുണൈർമഹദുപാസകഃ. തസ്യ ദൈത്യപദേ പുത്രാശ്ചത്വാരാ പരമാദ്ഭുതഃ പ്രഹ്ലാദോ അഭൂന്മഹാസ്തേഷാം ഗുണൈർമഹദുപാസകഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യ ദൈത്യപദേ പുത്രാശ്ചത്വാരാ പരമാദ്ഭുതഃ പ്രഹ്ലാദോ അഭൂന്മഹദസ്തേഷാം ഗുണൈർമഹദുപാസകഃ. തസ്യ ദൈത്യപദേ പുത്രാശ്ചത്വാരാ പരമാദ്ഭുതഃ പ്രഹ്ലാദോ അഭൂന്മഹസ്തേഷാം ഗുണൈർമഹദുപാസകഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യ ദൈത്യപദേ പുത്രശ്ചത്വാര പരമാദ്ഭുതാഃ പ്രഹ്ലാദോ അഭൂന്മഹാംസ്തേഷാം ഗുണൈർമഹദുപാസകഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യ ദൈത്യപദേ പുത്രശ്ചത്വാര പരമാദ്ഭുതാഃ പ്രഹ്ലാദോ അഭൂത് മഹാംസ്തേഷാം ഗുണൈർമഹദുപാസകഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യ ദൈത്യപദേ പുത്രാശ്ചത്വാര പരമാദ്ഭുതഃ പ്രഹ്ലാദോ അഭൂത് മഹാംസ്തേഷാം ഗുണൈർമഹദുപാസകഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. ജനാനു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യ ദൈത്യപദേ പുത്രശ്ചത്വാര പരമാദ്ഭുതാഃ പ്രഹ്ലാദോ ഭൂമൻ മഹാസ്തേഷാം ഗുണൈർമഹദുപാസകഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജേ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യ ദൈത്യപദേ പുത്രശ്ചത്വാര പരമാദ്ഭുതാഃ പ്രഹ്ലാദോ അഭൂന്മഹാംസ്തേഷാം ഗുണൈർമഹദുപാസകഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമൻ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യ ദൈത്യപദേ പുത്രശ്ചത്വാര പരമാദ്ഭുതാഃ പ്രഹ്ലാദോ ഭൂന്മഹാംസ്തേഷാം ഗുണൈർമഹദുപാസകഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം.
ഓം നമോ ഭഗവതേ വാസുദേവായ തസ്യ ദൈത്യപദേ പുത്രശ്ചത്വാരാം പരമാത്ഭുതഃ പ്രഹ്ലാദോ ഉന്മഹസ്തേഷാം ഗുണൈർമഹ മഹാദുപാസക. ഹരേ കൃഷ്ണ പ്രഭുജി. हरे कृष्णा। निर्मला माता जी। हरे हरे कृष्णा प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय तस्य दैत्यपदे पुत्रांश्चत्वारः परमाद्भुताः प्रह्लादो अभून्महां तेषां गुणैर्महदुपासकः। हरे कृष्ण प्रभु जी। हरे कृष्णा। सलशा जी माता जी। हरे हरे कृष्णा। कृष्ण प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय तस्य दैत्यपदे पुत्राश्चत्वारः परमाद्भुताः प्रह्लादो भून्महांस्तेषां गुणैर्महदुपासकः। हरे कृष्णा प्रभु जी। हरे कृष्णा। पार्वती अम्मा माता जी। हरे कृष्णा। हरे कृष्णा प्रभु जी। ओम हरे नमो कृष्णा। भगवते वासुदेवाय तस्य दैत्यपदे पुत्राश्चत्वारः परमाद्भुताः प्रह्लादो जग्भून्महास्तेषां गुणैर्महदुपासकः। हरे कृष्णा। माता जी। हरे कृष्णा। शारदा जी नंबर माता जी। हरे कृष्णा। हरे कृष्ण प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय तस्य दैत्यपदे पुत्राश्चत्वारः परमाद्भुतः प्रह्लादो भून्महास्तेषां गुणैर्महदुपासकः। हरे कृष्ण प्रभु जी। हरे कृष्णा। रंगवाणी माता जी। हरे हरे कृष्णा। कृष्णा प्रभु जी। हरे ओम कृष्णा। नमो भगवते वासुदेवाय तस्य दैत्यपदे पुत्राश्चत्वारः परमाद्भुताः प्रह्लादो अभून्महांस्तेषां गुणैर्महदुपासकाः। हरे कृष्णा। हरे कृष्णा। वसंत माता जी। हरे कृष्ण प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय तस्य दैत्यपते पुत्रास्तत्त्वा परमाल्पुताः प्रह्लादो महास्तेषां गुणैर्महदुपासकः। हरे कृष्ण प्रभु जी। हरे कृष्णा। प्रसन्नकुमारी माता जी। हरे कृष्णा। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय तस्य दैत्यपदे पुत्रास्तच्चार परमात्पुद प्रह्लादो अभून्महां तेषां गुणैर्महदुपासकः। हरे कृष्ण प्रभु जी। प्रणाम। हरे कृष्णा। स्वर्णप्रभा माता जी। हरे कृष्णा। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय तस्य दैत्यपदे पुत्राश्चत्वारः परमाद्भुताः प्रह्लादो अभून्महां तेषां गुणैर्महदुपासकः। हरे कृष्ण प्रभु जी। हरे कृष्णा। सरोज माता जी। हरे कृष्णा। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय तस्य दैत्यपदे पुत्रांश्चत्वारुदाः प्रह्लाद अभूमहांस्तेषां गुणैर्महत् उपासकः। हरे कृष्ण प्रभु जी। हरे कृष्णा। रत्नाशिषधर माता जी। हरे हरे कृष्ण कृष्णा। प्रभु जी। हरे ओम कृष्णा। नमो भगवते वासुदेवाय तस्य दैत्यपदे पुत्राश्चत्वारः परमात्भुतः प्रह्लादो अभूत् महान् तेषां गुणैः महत् उपासकः। हरे कृष्ण प्रभु जी। प्रणाम। हरे कृष्णा। अनिंदती माता जी। हरे कृष्णा। हरे कृष्णा प्रभु जी। हरे ओम कृष्णा। नमो भगवते वासुदेवाय तस्य दैत्यपदे पुत्राश्चत्वारः परमाद्भुताः प्रह्लादो अभो महांस्तेषां गुणैर्महदुपासकः। हरे कृष्णा प्रभु जी। हरे कृष्णा। शांता देवी माता जी। हरे कृष्णा। हरे कृष्ण प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय तस्य दैत्यपदे पुत्राश्चत्वारः परमाद्भुतः
പ്രഹ്ലാദോ അഭോന്മഹംസേഷാം ഗുണൈർമഹവത്വാസഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുമിത്ര ശാന്തി ബ്രദർ മാതാജി. हरे कृष्ण प्रभुजी प्रणाम प्रभुजी। हरे कृष्ण। तस्य दैत्यपदे पुत्राश्चत्वारः परमद्भुतः प्रह्लादोऽन्पुनास्तेषां गुणैः महदुपासः। हरे कृष्ण प्रभुजी। हरे कृष्ण. गीता सिंह माताजी. हरे कृष्ण. हरे कृष्ण प्रभुजी। हरे कृष्ण. ओम नमो भगवते वासुदेवाय। तस्य दैत्यपदे पुत्राश्चत्वारः परमाद्भुताः प्रह्लादो भून् महांस्तेषां गुणैर्महदुपासकः। हरे कृष्ण प्रभुजी प्रणामम। हरे कृष्ण. शोभा प्रदीप माताजी. हरे कृष्ण प्रभुजी। हरे कृष्ण. ओम नमो भगवते वासुदेवाय। तस्य दैत्यपदे पुत्राश्चत्वारः परमाद्भुता प्रह्लादो अभून्मास्तेषां गुणैर्महदुपासकः। हरे कृष्ण. हरे कृष्ण. सिंधु माताजी. हरे कृष्ण प्रभुजी। ओम नमो भगवते वासुदेवाय। तस्य दैत्यपदे पुत्राश्चत्वारः परमात्मुदा प्रह्लादो अभून्महस्तेषां गुणैर्महदुपासकः। हरे कृष्ण प्रभुजी। हरे कृष्ण. जय माताजी. हरे कृष्ण. हरे कृष्ण प्रभुजी। ओम नमो भगवते वासुदेवाय। तस्य दैत्यपदे पुत्राश्चत्वारः परमाद्भुताः प्रह्लादो भून्महास्तेषां गुणैर्महदुपासकः। हरे कृष्ण। हरे कृष्ण. वत्सलगोपालन माताजी. हरे कृष्ण. हरे कृष्ण प्रभुजी। हरे कृष्ण. ओम नमो भगवते वासुदेवाय। तस्य दैत्यपदे पुत्राश्चत्वारः परमाद्भुता प्रह्लादो अभून्महास्तेषां गुणैर्महदुपासकः। हरे कृष्ण प्रभुजी। हरे कृष्ण. ഹിരണ്യകശിപുവിന് അതിശയകരമായ ശേഷിയും യോഗ്യതകളുമുള്ള 4 പുത്രന്മാരുണ്ടായിരുന്നു. അവരിൽ പ്രഹ്ലാദൻ ആയിരുന്നു ഏറ്റവും ഉത്തമൻ. തീർച്ചയായും പ്രഹ്ലാദൻ എല്ലാ അതീന്ദ്രിയ ഗുണങ്ങളുടെയും സംഭരണിയായിരുന്നു. കാരണം പരമദിവ്യപുരുഷനായ ഭഗവാന്റെ ഒരു മഹാഭക്തനായിരുന്നു അവൻ. ഭാവാർത്ഥമേശി ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിക്ക് യസ്യാസ്തി ഭക്തിർ ഭഗവത്യകിഞ്ചന സർവേർ ഗുണസ്തത്ര സമാസതേ സുരഹ. ഒരാൾക്ക് കൃഷ്ണനിൽ അചഞ്ചലമായ ഭക്തിയും വിശ്വാസമുള്ള പക്ഷം അയാളിൽ കൃഷ്ണന്റെയും ദേവന്മാരുടെയും എല്ലാ സദ്ഗുണങ്ങളും നിരന്തരം പ്രകടമാകും. ഭാഗവതം 5:18-12 പറയുന്നു. പരമദിവ്യപുരുഷനായ ഭഗവാനെ ആരാധിക്കുന്നത് മൂലം എല്ലാ ഗുണങ്ങളും തികഞ്ഞവനെന്ന് പ്രഹ്ലാദനെ ഇവിടെ പ്രകീർത്തിക്കുന്നു. അതിനാൽ പ്രേരണകളില്ലാത്ത ഒരു പരിശുദ്ധ ഭക്തൻ ഭൗതികവും ആധ്യാത്മികവുമായ എല്ലാ സദ്ഗുണങ്ങളും തികഞ്ഞവനായിരിക്കും. ഒരുവന് ആധ്യാത്മികമായി പുരോഗതി പ്രാപിച്ച് ഭഗവാന്റെ ഉദാരമതിയായ ഒരു ദൃഢഭക്തനായിരുന്നാൽ അയാളുടെ ശരീരത്തിൽ എല്ലാ സദ്ഗുണങ്ങളും പ്രകടമാകും. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഹരാവഭക്തസ്യ കുതോ മഹത്ഗുണഃ. ഒരുവൻ ഹരിയുടെ ഭക്തനല്ലെങ്കിൽ അയാൾക്ക് ഭൗതികമായി കുറെ സദ്ഗുണങ്ങൾ ഉണ്ടെങ്കിലും അവയ്ക്ക് മൂല്യമുണ്ടാകില്ല. ഇതാണ് വേദങ്ങളുടെ അഭിപ്രായം. പ്രഭുപാദ്. 31-32 ശ്ലോകങ്ങൾ ഒരുമിച്ചാണ് അത് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരദമുനി ഭക്തപ്രഹ്ലാദനെ കുറിച്ച് പറയുന്നതാണ്. യുധിഷ്ഠിരമഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ബ്രഹ്മണ്യാശീലസമ്പന്ന സത്യസന്ധോ ജിതേന്ദ്രിയഃ ആത്മവൽ സർവഭൂതാനാമേക പ്രിയ സുഹൃത്തമഃ ദാസവത്സന്നദ്യാരാംഗ്രി പിതൃവദ്ദീനവത്സലഃ ഭ്രാതൃവത്സദൃശേ സ്നിഗ്ധോ
പുരുഷീശ്വര ഭാവനഃ വിദ്യർത്ഥാരൂപജന്മാഢ്യോ മാനസ്തംഭാ വിവർജിതഃ ബ്രഹ്മണ്യാശീലസമ്പന്നാ സത്യസന്ധോ ജിതേന്ദ്രിയഃ ആത്മവത്സർവഭൂതാനഃ മേഘസ്പ്രിയാസു ഉത്തമഃ ദാസവത്സന്നതരാഗ്രീ പിതൃവദ്ദീനവത്സലഃ ഭാതൃവത്സദൃശേ സ്നിഗ്ധോ പുരുഷീശ്വര ഭാവനഃ വിദ്യർത്ഥാരൂപജന്മാഢ്യോ മാനസ്തംഭാ വിവർജിതഃ. ഭാവാർത്ഥമസ്യ ഭക്തിവേദാന്ത സ്വാമി സംഘസ്വരൂപാദിക്ക് ഹിരണ്യകശിപുവിന്റെ പുത്രനായ പ്രഹ്ലാദന്റെ ഗുണങ്ങൾ ഇവിടെ വിവരിക്കുന്നു. പ്രഹ്ലാദൻ സമ്പൂർണ്ണ സംസ്കാരമുള്ള യോഗ്യനായ ബ്രാഹ്മണനും നിരപേക്ഷ സത്യത്തെ അറിയുന്നതിന് ദൃഢനിശ്ചയമുള്ള സൽസ്വഭാവിയുമായിരുന്നു. ജിതേന്ദ്രിയനും പരമാത്മാവിനെ പോലെ എല്ലാവർക്കും പ്രിയനും ഉത്തമ സുഹൃത്തുമായിരുന്നു. മഹത് വ്യക്തികളോട് ദാസനെ പോലെയും ദീനന്മാർക്ക് പിതാവിനെ പോലെയും തനിക്ക് സമമായവരെ അനുകമ്പയുള്ള സഹോദരനെ പോലെയും ആചാര്യന്മാരെയും ആധ്യാത്മിക ഗുരുക്കന്മാരെയും ഭഗവാനെ പോലെ ശ്രേഷ്ഠരായി കരുതുകയും ചെയ്തു. വിദ്യാധനം, സൗന്ദര്യം, ആഭിജാത്യം തുടങ്ങിയ യോഗ്യതകളാൽ സ്വാഭാവികമായും ഉണ്ടായേക്കാവുന്ന നിത്യാഭിമാനത്തിൽ നിന്നും സമ്പൂർണ്ണ മുക്തനായിരുന്നു പ്രഹ്ലാദൻ. ഒരു വൈഷ്ണവന്റെ ചില യോഗ്യതകളാണ് ഇവയൊക്കെ. വൈഷ്ണവന് സ്വാഭാവികമായി ബ്രാഹ്മണനാണ്. കാരണം ബ്രാഹ്മണന് വേണ്ട എല്ലാ സദ്ഗുണങ്ങളും വൈഷ്ണവനുണ്ട്. ശമോദമസ്തപശൗചം ശാന്തിരാർജവമേവ ച ജ്ഞാനം വിജ്ഞാനമാസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവചം. ശാന്തത, ആത്മസംയമനം, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം എന്നിവയാണ് ബ്രാഹ്മണരുടെ പ്രവൃത്തികളുടെ ഗുണവിശേഷങ്ങൾ. ഭഗവത്ഗീത 18:42 ഭഗവാൻ പറയും. ഈ ഗുണങ്ങൾ ഒരു വൈഷ്ണവനിൽ പ്രകടമാകും. അതുകൊണ്ട് ഒരു സമ്പൂർണ്ണ വൈഷ്ണവൻ പരിപൂർണനായ ബ്രാഹ്മണനുമായിരിക്കും. ബ്രഹ്മണ്യശീല സമ്പന്ന എന്ന വാക്കുകളാൽ ഇവിടെ സൂചിപ്പിക്കുന്നത് പോലെ ഒരു വൈഷ്ണവൻ എല്ലായ്പ്പോഴും ആത്യന്തിക സത്യം മനസ്സിലാക്കാൻ ദൃഢനിശ്ചയമുള്ളവനാണ്. ആത്യന്തിക സത്യം മനസ്സിലാക്കാൻ ഇന്ദ്രിയ മനോ നിയന്ത്രണം ആവശ്യമാണ്. പ്രഹ്ലാദ് മഹാരാജാവിന് ഈ യോഗ്യതകളെല്ലാം ഉണ്ടായിരുന്നു. ഒരു വൈഷ്ണവൻ എപ്പോഴും എല്ലാവരുടെയും ക്ഷേമകാംക്ഷിയായിരിക്കും. ഉദാഹരണത്തിന് 6 ഗോസ്വാമിമാരെ പ്രകാരം വിവരിച്ചിരിക്കുന്നു. ധീരാധീര ജനപ്രിയവും. അവരെ സജ്ജനങ്ങളും ദുർജനങ്ങളും ഒരുപോലെ ഇഷ്ടപ്പെട്ടിരുന്നു. ഒരു വൈഷ്ണവൻ ഒരുവന്റെ സ്ഥിതി നോക്കാതെ എല്ലാവർക്കും തുല്യനായിരിക്കണം. ആത്മവത്. ഒരു വൈഷ്ണവൻ പരമാത്മാവിനെ പോലെയായിരിക്കണം. ഈശ്വര സർവഭൂതാനാം ഉദ്ദേശാർജനതിഷ്ഠ. പരമാത്മാവിന് ആരോടും വിദ്വേഷമില്ല. തീർച്ചയായും അദ്ദേഹം ഒരു ബ്രാഹ്മണന്റെ ഹൃദയത്തിലുണ്ട്, ഒരു പന്നിയുടെ ഹൃദയത്തിലുമുണ്ട്. ചന്ദ്രൻ അതിന്റെ സുഖശീതളമായ കിരണങ്ങൾ ഒരു ചണ്ടാലന്റെ ഗൃഹത്തിൽ പോലും വീഴ്ത്താൻ വിസമ്മതിക്കാത്തതുപോലെ ഒരു ചണ്ടാലന്റെ ഗൃഹത്തിൽ പോലും വീഴ്ത്താൻ വിസമ്മതിക്കാത്തതുപോലെ ഒരു വൈഷ്ണവൻ എല്ലാവരുടെയും ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ വിസമ്മതിക്കുകയില്ല. അതിനാൽ ഒരു വൈഷ്ണവൻ എപ്പോഴും ആധ്യാത്മിക ഗുരുവിനെ അനുസരിക്കുന്നവനായിരിക്കും, അഥവാ ആര്യനായിരിക്കും. ഉന്നത ജ്ഞാനമുള്ളവനെയാണ് ആര്യൻ എന്ന പദം പ്രതിപാദിക്കുന്നത്. പര്യാപ്തമായ ജ്ഞാനമില്ലാത്തവരെ ആര്യൻ എന്ന് വിളിക്കാനാവില്ല. ഇന്ന് പക്ഷെ ആര്യൻ എന്ന പദം കൊണ്ട് ദൈവികതയില്ലാത്തവരെയാണ് പരാമർശിക്കുന്നത്. കലിയുഗത്തിൽ ദൗർഭാഗ്യപരമായ അവസ്ഥയാണ്. ആധ്യാത്മിക ഗുരു എന്ന പദം പരാമർശിക്കുന്നത് കൃഷ്ണശാസ്ത്രത്തിൽ അഥവാ കൃഷ്ണാബോധത്തിൽ ശിഷ്യന് ആരംഭം കുറിക്കുന്ന ഗുരുവിനെയാണ്. ശ്രീ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ പ്രസ്താവിക്കുന്നത് പോലെ ശ്രീ ഭഗവൻ മന്ത്രോപദേശക ഗുരാവ് ഇതി അർത്ഥഃ. 33ാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ. നോദിഗ്നചിത്തോ വ്യസനേഷു നിസ്പൃഹ ശ്രുതേഷു ദൃഷ്ടേഷു ഗുണേഷവസ്തുദൃക് ദാന്തേന്ദ്രിയ പ്രാണശരീരതി സദാ പ്രശാന്ത കാമോ രഹിതാസുരോ അസുരഃ.
നോ വിഘ്നചിത്തോ വ്യസനേഷു നിസ്പൃഹ ശ്രുതേഷു ദൃഷ്ടേഷു ഗുണേഷു വസ്തുദൃക് ദാന്തേന്ദ്രിയ പ്രാണശരീരതി സദാ പ്രശാന്തകാമോ രഹിതാസുരോ അസുരഃ. പ്രഹ്ലാദൻ അസുര കുടുംബത്തിലാണ് ജനിച്ചതെങ്കിലും സ്വയം ഒരു അസുരനായിരുന്നില്ല, മറിച്ച് വിഷ്ണുവിന്റെ ഒരു മഹാഭക്തനായിരുന്നു. മറ്റുള്ള ആസുരന്മാരെ പോലെ അവൻ ഒരിക്കലും വൈഷ്ണവരിൽ വിദ്വേഷം പുലർത്തിയിരുന്നില്ല. അവൻ ആപത്തുകളിൽ ഒരിക്കലും അസ്വസ്ഥനായിരുന്നില്ല. വേദങ്ങളിലെ ഫലോദിഷ്ട കർമ്മങ്ങളിൽ പ്രത്യക്ഷമായോ പരോക്ഷമായോ താല്പര്യനായിരുന്നില്ല. തീർച്ചയായും ഭൗതികമായതെല്ലാം നിഷ്ഫലമാണെന്ന് കരുതിയിരുന്ന അവൻ ഭൗതിക അഭിലാഷങ്ങളിൽ നിന്നും സമ്പൂർണമായും മുക്തനായിരുന്നു. എപ്പോഴും ഇന്ദ്രിയങ്ങളെയും ബുദ്ധിയെയും പ്രാണവായുവിനെയും നിയന്ത്രിച്ച് പ്രശാന്തനായി കാമത്തെ കീഴടക്കി. ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ. ഒരു മനുഷ്യൻ ജന്മം കൊണ്ട് മാത്രം യോഗ്യനോ അയോഗ്യനോ ആകുന്നില്ലെന്ന് ഈ ശ്ലോകത്തിൽ നാം കണ്ടെത്തി. പ്രഹ്ലാദൻ ജന്മം കൊണ്ടൊരു അസുരനായിരുന്നെങ്കിലും ഒരു പരിപൂർണ ബ്രാഹ്മണന്റെ എല്ലാ യോഗ്യതകളും ഉണ്ടായിരുന്നു. ബ്രഹ്മണ്യശീല സമ്പന്ന. ആർക്കും ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മാർഗനിർദ്ദേശങ്ങൾക്ക് കീഴിൽ യോഗ്യനായ ഒരു ബ്രാഹ്മണനായി തീരാൻ കഴിയും. ആധ്യാത്മിക ഗുരുവിനെ കുറിച്ച് ചിന്തിക്കേണ്ടത് എങ്ങനെയെന്നതിനും അദ്ദേഹത്തിന്റെ മാർഗനിർദ്ദേശങ്ങൾ സ്വീകരിക്കേണ്ടത് എങ്ങനെയെന്നതിനും സ്പഷ്ടമായ ഉദാഹരണമാണ് പ്രഹ്ലാദ് മഹാരാജ്. 34-ാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ യസ്മിൻ മഹദ്ഗുണാരാജൻ ഗൃഹ്യന്തേ കവിഭിർമുഹു നതേ അധുനാ പീദീയന്തേ യഥാ ഭഗവതീശ്വരേ. യസ്മിൻ മഹാഗുണാരാജൻ ഗൃഹ്യന്തേ കവിഭിർമുഹു നതേ അധുനാ പീദീയന്തേ യഥാ ഭഗവതീശ്വരേ. ഗീതാട്ടി മാതാജി ചൊല്ലു. हरे कृष्णा प्रभु जी, प्रणाम प्रभु जी। ओम नमो भगवते वासुदेवाय यस्मिन् महद्गुणाराजन् गृह्यन्ते कविभिर्मुहुः न ते ते अनुपाधीयते यदा भगवतीश्वरे. हरे कृष्णा प्रभु जी. हरे कृष्णा. विजयश्री माताजी चलिए. हरे कृष्णा प्रभु जी, प्रणामम. ओम नमो भगवते वासुदेवाय यस्मिन् महद्गुणाराजन् गृह्यन्ते कविभिर्मुहुः न ते अधुना पिदीयन्ते यदा भगवतीश्वरे. हरे कृष्णा. हरे कृष्णा. विजयश्री माताजी चलिए. हरे कृष्णा. हरे कृष्णा प्रभु जी. ओम नमो भगवते वासुदेवाय यस्मिन् महद्गुणाराजन् गृह्यन्ते कविभिर्मुहुः ते न ते अधुना पिदीयन्ते यदा भगवतीश्वरे. हरे कृष्णा प्रभु जी. हरे कृष्णा. അല്ലയോ രാജൻ, പണ്ഡിതരായ സാധുക്കളും വൈഷ്ണവരും പ്രഹ്ലാദന്റെ മഹത് ഗുണങ്ങൾ ഇന്നും പ്രകീർത്തിക്കുന്നു. പരമദിവോത്കൃഷ്ണനായ ഭഗവാനിൽ എല്ലാ സദ്ഗുണങ്ങളും എപ്പോഴും നിലനിൽക്കുന്നത് പോലെ അവ അദ്ദേഹത്തിന്റെ ഭക്തൻ പ്രഹ്ലാദൻ എന്നേക്കും നിലനിൽക്കുന്നു. ഭാവാർത്ഥമേ ശ്രീ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദിപ്പിച്ച പ്രഹ്ലാദ് മഹാരാജാവ് ഇപ്പോഴും വൈകുണ്ഠ ലോകത്തിലും അതുപോലെ ഭൗതിക പ്രപഞ്ചത്തിലെ സുതല ലോകത്തിലും ജീവിക്കുന്നുവെന്ന് പ്രാമാണിക വൈദിക ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ നിന്നും പഠിക്കാൻ കഴിയും. ഒരേ സമയം പല സ്ഥലങ്ങളിൽ നിലനിൽക്കുവാനുള്ള ഈ അതീന്ദ്രിയ ഗുണം പരമപുരുഷന്റെ മറ്റൊരു യോഗ്യതയാണ്. ഗോലോകയേവ നിവസതി അഖിലാത്മഭൂത. ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു എങ്കിലും അദ്ദേഹം സ്വധാമമായ ഗോലോക വൃന്ദാവനത്തിലും സ്ഥിതി ചെയ്യുന്നു. ഒരു ഭക്തൻ കലർപ്പില്ലാത്ത ഭക്തി സേവനത്തിലൂടെ ഭഗവാന്റെ അതേ യോഗ്യതകൾ ഒട്ടുമുക്കാലും നേടുന്നു. സാധാരണ ജീവസത്തകൾക്ക് ഈ യോഗ്യതകൾ അത്രത്തോളം നേടാൻ കഴിയില്ല. പക്ഷേ ഒരു ഭക്തന് പൂർണ്ണമായി അല്ലെങ്കിലും ഭാഗികമായി ഭഗവാന്റെ യോഗ്യതകൾ നേടാൻ കഴിയും.
35-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. യം സാധുഗാദാ സദസി വിഭവോ അഭീസുരാ നൃപഃ പ്രതിമാനം പ്രകുർവന്തി കിമുദാന്യേ ഭവാദൃശഃ. യം സാധുഗാദാ സദസി രിഭവോ അഭിസുരാ നൃപഃ പ്രതിമാനം പ്രകുർവന്തി കിമുദാന്യേ ഭവാദൃശഃ. അല്ലയോ യുധിഷ്ഠിര രാജാവേ, സാധുക്കളെയും ഭക്തന്മാരെയും പ്രകീർത്തിക്കുന്ന ഏതൊരു സഭയിലും അസുരന്മാരുടെ ശത്രുക്കളായ ദേവന്മാർ പോലും പിന്നെ നിന്റെ കാര്യം എടുത്തു പറയേണ്ടതുണ്ടോ? ഒരു മഹാഭക്തന്റെ മാതൃകയായി പ്രഹ്ലാദനെ പ്രശംസിക്കുന്നു. അസുരന്റെ പുത്രനാണ് അല്ലെ. ദേവന്മാര് പോലും, അസുരന്മാരുടെ ശത്രുക്കളായുള്ള ദേവന്മാര് പോലും പ്രഹ്ലാദന്റെ മഹിമകൾ കീർത്തിക്കുന്നു എന്നാണ്. 36-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗുണൈരലമസംഗേയ മാഹാത്മ്യം ദസ്യ സൂച്യതേ വാസുദേവേ ഭഗവതി യസ്യ നൈസർഗികീരതിഃ. ഗുണൈരലമസംഗേയ മാഹാത്മ്യം തസ്യ സൂച്യതേ വാസുദേവേ ഭഗവതി യസ്യ നൈസർഗികീരതിഃ. പ്രഹ്ലാദന്റെ അസംഖ്യം അതീന്ദ്രിയ ഗുണങ്ങൾ ആർക്കാണ് എണ്ണാൻ കഴിയുക? അവന് ഭഗവാൻ വാസുദേവനിൽ അഹിഞ്ചലവും നൈസർഗികവുമായ ഭക്തി കൈവന്നു. മുമ്പ് ചെയ്ത ഭക്തിയുത സേവനം മൂലം ഭഗവാനിലുള്ള അവന്റെ മമത നൈസർഗികമായിരുന്നു. പ്രഹ്ലാദന്റെ മഹത് ഗുണങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്തുവാൻ കഴിയുമായിരുന്നില്ലെങ്കിലും അദ്ദേഹം ഒരു മഹാത്മാവാണെന്ന് അവ തെളിയിക്കുന്നു. ജയദേവ ഗോസ്വാമി തന്റെ ദശാവതാര പ്രാർത്ഥനയിൽ പറയുന്നു: കേശവദ്രുത നരഹരി രൂപ ജയ ജഗദീശ ഹരി. കേശവൻ അഥവാ കൃഷ്ണനായ നരസിംഹദേവന്റെ ഭക്തനായിരുന്നു പ്രഹ്ലാദൻ. അതുകൊണ്ട് ഈ ശ്ലോകത്തിൽ വാസുദേവേ ഭഗവതി എന്ന് പറയുമ്പോൾ നരസിംഹദേവനോടുള്ള പ്രഹ്ലാദന്റെ സ്നേഹം വസുദേവപുത്രനായ കൃഷ്ണനോടുള്ളതായിരുന്നു എന്ന് മനസ്സിലാക്കണം. പ്രഹ്ലാദ് മഹാരാജാവ് അതിനാൽ മഹാത്മാവ് എന്ന് വിളിക്കപ്പെടുന്നു. ഭഗവാൻ സ്വയം ഭഗവത്ഗീതയിൽ 7:19 സ്ഥിരീകരിച്ചിട്ടുള്ളത് പോലെ ബഹുനാം ജന്മനാമന്ദേ നാനവാൻമാൻ പ്രപദ്യത്തെ വാസുദേവേ സർവമിതി സമഹാത്മാ സുദുർലഭഃ. അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയും എന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കും. അത്തരം മഹാത്മാക്കൾ വളരെ വിരളമാണ്. കൃഷ്ണന്റെ വസുദേവപുത്രന്റെ ഒരു മഹാഭക്തൻ വളരെ അപൂർവമായി മാത്രം കാണപ്പെടുന്ന ഒരു മഹാത്മാവാണ്. കൃഷ്ണനോടുള്ള പ്രഹ്ലാദ് മഹാരാജാവിന്റെ സ്നേഹം അടുത്ത ശ്ലോകത്തിൽ വിശദീകരിക്കുന്നുണ്ട്. കൃഷ്ണ ഗ്രഹഗൃഹീതാത്മാ. പ്രഹ്ലാദ് മഹാരാജാവിന്റെ ഹൃദയം സദാ കൃഷ്ണന്റെ ചിന്തകളാൽ നിറഞ്ഞിരുന്നു. അതിനാൽ കൃഷ്ണാബോധത്തിൽ പ്രഹ്ലാദ് മഹാരാജാവാണ് മാതൃകാഭക്തൻ. ശ്ലോകം 37. ഓം നമോ ഭഗവതേ വാസുദേവായ. നസ്ത്യ ക്രീഡന ഗോപാലോ ജഡവത്തൻ മനസ്തയാ കൃഷ്ണഗ്രഹ ഗൃഹീതാത്മാ നവേദാ ജഗദീദൃശം. നസ്ത്യ ക്രീഡന ഗോപാലോ ജഡവത്തൻ മനസ്തയാ കൃഷ്ണഗ്രഹ ഗൃഹീതാത്മാ നവേദാ ജഗദീദൃശം. കുട്ടിക്കാലത്തിന്റെ ആരംഭം മുതലേ പ്രഹ്ലാദനെ ബാല്യവിനോദങ്ങളിലും കളികളിലും താല്പര്യമുണ്ടായിരുന്നില്ല. തീർച്ചയായും അദ്ദേഹം അവയെല്ലാം ഉപേക്ഷിച്ച് തികച്ചും മൗനിയായി കൃഷ്ണനിൽ മുഴുകിയിരുന്നു. മനസ്സ് സദാ കൃഷ്ണാബോധത്തിൽ ബാധിതമായിരുന്നതിനാൽ ഇന്ദ്രിയ പ്രീണനങ്ങളിൽ മുഴുകിയ ഈ ലോകം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് മനസ്സിലാക്കാൻ അവന് കഴിഞ്ഞിരുന്നില്ല. ഭാവാത്മ്യത്തി ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ്.
കൃഷ്ണാവത്തിൽ മുഴുകിയ ഒരു മഹാത്മാവിന് സ്പഷ്ടമായ ഉദാഹരണമായിരുന്നു പ്രഹ്ലാദ് മഹാരാജാവ്. ഇതിന്റെ ചരിതാമൃതത്തിൽ മധ്യലീലയിൽ 8:274 പറയുന്നു, സ്ഥാവര ജംഗമ ദേഖേ നാ ദേഖേ താരമൂർത്തി സർവത്ര ഹയ നിജ ഇഷ്ടദേവ സ്ഫൂർത്തി. പൂർണ്ണമായും കൃഷ്ണാവത്തിൽ മുഴുകിയ ഒരു വ്യക്തി ഈ ലോകത്തിലാണ് ജീവിക്കുന്നതെങ്കിലും എവിടെയും കൃഷ്ണനെ അല്ലാതെ മറ്റൊന്നും കാണുന്നില്ല. ഒരു മഹാഭാഗവതന്റെ ലക്ഷണമാണ്. കൃഷ്ണനോടുള്ള വിശുദ്ധ പ്രേമം നിമിത്തം മഹാഭാഗവതൻ എല്ലായിടത്തും കൃഷ്ണനെ ദർശിക്കുന്നു. ബ്രഹ്മസംഹിതയിൽ 5:38 സ്ഥിരീകരിച്ചിട്ടുള്ളതുപോലെ പ്രേമാഞ്ചന ചുരിത ഭക്തി വിലോചനേന സദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമസുന്ദരമചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദിപുരുഷം തമഹം വചാമി. ഭക്തന്റെ പ്രേമാഞ്ചനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഭക്തഹൃദയത്തിൽ അത്രേ തന്റെ ശാശ്വതമായ ശ്യാമസുന്ദര രൂപത്തിൽ അവിടുന്ന് വാഴുന്നു. വിരളമായി മാത്രം കാണപ്പെടുന്ന ഉത്കൃഷ്ടനായ ഒരു ഭക്തൻ അഥവാ മഹാത്മാവ് സദാ കൃഷ്ണന്റെ ചിന്തകളിൽ നിലകൊള്ളുകയും ഹൃദയാന്തർഭാഗത്ത് എപ്പോഴും കൃഷ്ണനെ ദർശിക്കുകയും ചെയ്യുന്നു. ശനി, രാഹു, കേതു തുടങ്ങി നീചഗ്രഹങ്ങളുടെ സ്വാധീനം ഉണ്ടാകുമ്പോൾ ഒരുവന് അഭിവൃദ്ധികരമായ ഒരു കർമ്മത്തിലും പുരോഗതി ഉണ്ടാകില്ലെന്ന് ചിലപ്പോൾ പറയപ്പെടാറുണ്ട്. ഇതിന് വിപരീതമായി പ്രഹ്ലാദൻ സദാ പരമോന്നത ഗ്രഹമായ കൃഷ്ണന്റെ സ്വാധീനത്തിലായിരുന്നതിനാൽ അവന് ഭൗതിക ലോകം എന്താണെന്ന് ചിന്തിക്കാനും കൃഷ്ണാബോധമില്ലാതെ ജീവിക്കുവാനും കഴിയുമായിരുന്നില്ല. അതാണ് ഒരു മഹാഭാഗവതന്റെ ലക്ഷണം. മഹാഭാഗവതൻ കൃഷ്ണന്റെ ശത്രുവിനെ പോലും അവിടുത്തെ സേവനത്തിൽ വ്യാപൃതനാക്കാൻ ശ്രമിക്കും. മഞ്ഞപ്പിത്തം ബാധിച്ചവന്റെ കണ്ണുകളിൽ എല്ലാറ്റിനും മഞ്ഞ നിറമായിരിക്കും എന്നതാണ് ഇതിന് നൽകാവുന്ന മറ്റൊരു ഉദാഹരണം. അതുപോലെ ഒരു മഹാഭാഗവതൻ അവനൊഴികെ മറ്റെല്ലാവരും കൃഷ്ണന്റെ സേവനത്തിൽ വ്യാപൃതനായിരിക്കുന്നതായി കാണും. പ്രഹ്ലാദ് മഹാരാജാവ് അംഗീകരിക്കപ്പെട്ട മഹാഭാഗവതനാണ്, പരമോന്നതനായ ഭക്തൻ. അവന് സ്വാഭാവികമായ ആസക്തി അഥവാ നൈസർഗികീരതി ഉണ്ടെന്ന് മുൻ ശ്ലോകത്തിൽ പറഞ്ഞിരുന്നു. കൃഷ്ണനിലുള്ള അത്തരം നൈസർഗികമായ ആസക്തിയുടെ ലക്ഷണങ്ങൾ ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നു. ഒരു ബാലനായിരുന്നിട്ടും പ്രഹ്ലാദന് കളികളിൽ താല്പര്യമുണ്ടായിരുന്നില്ല. ശ്രീമദ് ഭാഗവതത്തിൽ 11:2-42 പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ വിരക്തിരന്യത്ര ഛ, ഒരുവന് എല്ലാവിധ ഭൗതിക പ്രവർത്തനങ്ങളിലുമുള്ള താല്പര്യം നഷ്ടപ്പെടുന്നതാണ് കൃഷ്ണാബോധത്തിന്റെ ലക്ഷണം. ഒരു കൊച്ചുകുട്ടിയെ സംബന്ധിച്ച് കളികൾ ഉപേക്ഷിക്കുക അസാധ്യമാണ്. പക്ഷേ പ്രഹ്ലാദൻ ശ്രേഷ്ഠമായ ഭക്തിത സേവനത്തിൽ വ്യാപൃതനായിരുന്നത് മൂലം സദാ കൃഷ്ണാബോധത്തിൽ ധ്യാനനിമഗ്നനായിരുന്നു. വിഷയിയായ ഒരു വ്യക്തി എല്ലായ്പ്പോഴും ഭൗതിക ലാഭത്തിന് വേണ്ടിയുള്ള വിചാരങ്ങളിൽ മുഴുകുന്നത് പോലെ പ്രഹ്ലാദ് മഹാരാജാവിനെ പോലുള്ള ഒരു മഹാഭാഗവതൻ എല്ലായ്പ്പോഴും കൃഷ്ണസ്മരണയിൽ മഗ്നനാകുന്നു. ാമത്തെ ശ്ലോകം. ആസീന പര്യടനശയാനാ പ്രഭിബൻ ബ്രുവൻ ജ്ഞാനുസന്ധത്ത ഏതാനി ഗോവിന്ദ പരിരംഭിതഃ. ആസീന പര്യടനശയാനഃ പ്രഭിബൻ ബ്രുവൻ ജ്ഞാനുസന്ധത്ത ഏതാനി ഗോവിന്ദ പരിരംഭിതഃ. പ്രഹ്ലാദ് മഹാരാജാവ് സദാ കൃഷ്ണന്റെ ചിന്തകളിൽ അമഗ്നനായിരുന്നു. അപ്രകാരം എല്ലായ്പ്പോഴും ഗോവിന്ദനാൽ ആലിംഗനം ചെയ്യപ്പെട്ടിരുന്നതിനാൽ ഇരിക്കുക, നടക്കുക, ഭക്ഷിക്കുക, കുടിക്കുക, കിടക്കുക, സംസാരിക്കുക തുടങ്ങിയ തന്റെ ശാരീരിക ആവശ്യങ്ങൾ സ്വതവേ എങ്ങനെയാണ് നിർവഹിക്കപ്പെടുന്നതെന്ന് അവൻ അറിഞ്ഞിരുന്നില്ല. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ. മാതാവിനാൽ സംരക്ഷിക്കപ്പെടുന്ന ഒരു ശിശു ഭക്ഷിക്കുക, ഉറങ്ങുക, വെള്ളം കുടിക്കുക, കിടക്കുക, മലമൂത്ര വിസർജനം നടത്തുക തുടങ്ങിയ തന്റെ ശാരീരിക ആവശ്യങ്ങൾ എങ്ങനെയാണ് നിർവഹിക്കപ്പെടുന്നതിന് എന്ന് അറിയില്ല. അവൻ മാതാവിന്റെ മടിയിൽ സംതൃപ്തനായിരിക്കും. അതുപോലെ ഗോവിന്ദനാൽ സംരക്ഷിക്കപ്പെടുന്ന ഒരു ശിശുവിനെ പോലെയായിരുന്നു പ്രഹ്ലാദൻ.
ശാരീരിക ആവശ്യങ്ങളെല്ലാം അവൻ അറിയാതെയാണ് നിറവേറ്റപ്പെട്ടത്. എപ്പോഴും ഗോവിന്ദന്റെ വിചാരങ്ങളെല്ലാം അമഗ്നനായിരുന്നു. ആ അമഗ്നനായിരുന്ന അവനെ ഒരു മാതാവും പിതാവും ഒരു കുഞ്ഞിനെ എങ്ങനെയാണോ പരിചരിക്കുന്നത് അതേപോലെ ഗോവിന്ദൻ പരിചരിച്ചു. ഇതാണ് കൃഷ്ണാബോധം. കൃഷ്ണാബോധത്തിന്റെ പരിപൂർണതയ്ക്ക് ഉത്തമോദാഹരണമാണ് പ്രഹ്ലാദ് മഹാരാജ്. 39 ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിത് ധൃതതി വൈകുണ്ഠാ ചിന്താശബളചേതനഃ ക്വചിത് ദസ്സതി തശ്ചിന്താഹ്ലാദ ഉദ്ഗായതി ക്വചിത്. ക്വചിത് ധൃതതി വൈകുണ്ഠാ ചിന്താശബളചേതനഃ ക്വചിത് ദസ്സതി തശ്ചിന്താഹ്ലാദ ഉദ്ഗായതി ക്വചിത്. കൃഷ്ണസ്മരണയുടെ വികാസം മൂലം ചിലപ്പോൾ കരയുകയും ചിലപ്പോൾ ചിരിക്കുകയും ചിലപ്പോൾ ആഹ്ലാദം പ്രകടിപ്പിക്കുകയും ചിലപ്പോൾ ഉറക്കെ കീർത്തനം ആലപിക്കുകയും ചെയ്തു. ഭാവാത്മ ശിവക്വേദാന്ത സാംസ്കൃത. ഒരു ഭക്തനെ ഒരു കൊച്ചുകുട്ടിയോട് സാദൃശ്യം ചെയ്യുന്നത് ഈ ശ്ലോകത്തിൽ കൂടുതൽ വ്യക്തമാക്കും. ഒരു ഭക്തനെ കൊച്ചുകുട്ടിയോട് സാദൃശ്യം ചെയ്യുന്നത് ഈ ശ്ലോകത്തിൽ കൂടുതൽ വ്യക്തമാക്കും. ഒരു മാതാവ് തൻ്റെ കുട്ടിയെ കിടക്കയിലോ തൊട്ടിലോ കിടത്തിയിട്ട് വീട്ടുജോലികൾ ശ്രദ്ധിക്കാൻ പോയാൽ മാതാവ് തന്നെ വിട്ടുപോയത് കുട്ടി പെട്ടെന്ന് മനസ്സിലാക്കുകയും കരഞ്ഞു തുടങ്ങുകയും ചെയ്യും. പക്ഷെ മാതാവ് മടങ്ങി വന്ന് തന്നെ ലാളിച്ചു തുടങ്ങിയാലുടൻ കുഞ്ഞു കരച്ചിൽ മറന്ന് ചിരിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്യും. അതുപോലെ സദാ കൃഷ്ണന്റെ വിചാരങ്ങളിൽ മുഴുകിയിരുന്ന പ്രഹ്ലാദനും ചിലപ്പോൾ കൃഷ്ണൻ എവിടെ എന്ന് ചിന്തയാൽ വേർപാട് അനുഭവപ്പെടുമായിരുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു ഇത് വിവരിച്ചിട്ടുണ്ട്. ശൂന്യായുധം ജഗത് സർവം ഗോവിന്ദാവിരഹേണമി. ഒരു കൃഷ്ണഭക്തന് കൃഷ്ണൻ അദൃശ്യനായതുപോലെ അനുഭവപ്പെടുമ്പോൾ ആ വേർപാടിൽ വേദനിച്ച് കരയുകയും കൃഷ്ണൻ മടങ്ങി വന്ന് തന്നെ വീണ്ടും ശ്രദ്ധിച്ചു തുടങ്ങിയതായി അനുഭവപ്പെടുമ്പോൾ ആഹ്ലാദിച്ച് ചിരിക്കുകയും ചെയ്യും. മാതാവ് മടങ്ങി വന്ന് വീണ്ടും തന്നെ ശ്രദ്ധിച്ചു തുടങ്ങുമ്പോൾ ചിരിക്കുന്ന ശിശുവിനെ പോലെ ഈ ലക്ഷണങ്ങളെ ഭാവം എന്ന് വിളിക്കുന്നു. ഭക്തിരസാമൃത സിന്ധു എന്ന പുസ്തകത്തിൽ ഭക്തന്റെ വിവിധ ഭാവങ്ങൾ പൂർണ്ണമായി വിവരിച്ചിട്ടുണ്ട്. ഒരു പരിപൂർണ ഭക്തന്റെ പ്രവൃത്തികളിൽ ഈ ഭാവങ്ങൾ ദൃശ്യമാകും. ചില പ്രഭുപാദ ഈ ഒരു ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. നദതി ക്വചിത് കണ്ടോ വിലജ്ജോ നൃത്യതി കച്ചിത് ക്വചിത് ഭാവനായുക്ത തന്മയോ അനുചാകരാഹ. നദതി ക്വചിത് കണ്ടോ വിലജ്ജോ നൃത്യതി കച്ചിത് ക്വചിത് തദ്ഭാവനായുക്ത തന്മയോ അനുചാകരാഹ. പ്രഹ്ലാദൻ ചിലപ്പോൾ ഭഗവാനെ കണ്ട് അത്യന്തം ഉത്കണ്ഠയോടെ ഉറക്കെ വിളിക്കും. ചിലപ്പോൾ ആഹ്ലാദത്താൽ ലജ്ജാവിഹീനായി നൃത്തം ചെയ്യും. ചിലപ്പോൾ കൃഷ്ണന്റെ ചിന്തകളിൽ പൂർണ്ണമായും മുഴുകിയിരുന്ന് കൃഷ്ണനുമായി ഏകത്വം അനുഭവപ്പെട്ട് ഭഗവാന്റെ ലീലകൾ അനുകരിക്കുകയും ചെയ്തു. ചിലപ്പോൾ ഭഗവാൻ തന്നിൽ നിന്നും വളരെ ദൂരെയാണെന്ന് തോന്നവേ പ്രഹ്ലാദൻ ഭഗവാനെ ഉറക്കെ വിളിച്ചു. ഭഗവാനെ തന്റെ മുന്നിൽ കണ്ടപ്പോഴൊക്കെ അവൻ അതിയായി ആഹ്ലാദിച്ചു. ചിലപ്പോൾ താൻ ഭഗവാനാണെന്ന് ചിന്തിച്ച് അദ്ദേഹത്തിന്റെ ലീലകൾ അനുകരിച്ചു. ഭഗവാന്റെ വേർപാട് അനുഭവപ്പെട്ടപ്പോഴൊക്കെ അവൻ വിഭ്രാന്തനായി. ഒരു ഭക്തന്റെ ഇത്തരം വികാരങ്ങളെ അവ്യക്തിഗതവാദികൾ അഭിനന്ദിക്കാറില്ല. ഒരുവൻ ആധ്യാത്മിക അവബോധത്തിലേക്ക് അധികം ഇറങ്ങിപ്പോകണം. അവ്യക്തിഗത ബ്രഹ്മമാണ് ആദ്യത്തെ സാക്ഷാത്കാരം. പിന്നീട് മുന്നോട്ട് പോയ ഈ പരമാത്മാവിനെ വീണ്ടും കൂടുതൽ മുന്നോട്ട് പോയി അവസാനമായി ശാന്തദാസ്യ സാഖ്യ വാത്സല്യ മാധുര്യ രസങ്ങളിലൂടെ ഭക്തനാൽ ആരാധിക്കുന്ന പരമദിവ്യോത്ത പുരുഷനായ ഭഗവാനെയും സാക്ഷാത്കരിക്കണം. ഇവിടെ പ്രഹ്ലാദന്റെ വികാരങ്ങൾ പുത്രോചിതമായി വാത്സല്യ രസത്തിലുള്ളതാണ്. മാതാവ് അകന്നു പോകുമ്പോൾ കരയുന്ന കുട്ടിയെ പോലെ ഭഗവാൻ തന്നിൽ നിന്നും ദൂരെയാണെന്ന് തോന്നലുണ്ടാക്കുമ്പോൾ പ്രഹ്ലാദൻ കരഞ്ഞു തുടങ്ങുന്നു. നദതി, കരയുന്ന കുട്ടിയെ മാതാവ് എന്റെ പ്രിയപ്പെട്ട കുട്ടി കരയരുത്, ഞാനിതാ വരുന്നു എന്ന് പറഞ്ഞ്
സാന്ത്വനിപ്പിക്കുവാൻ ശ്രമിക്കുന്നത് പോലെ ഭഗവാൻ ദൂരെ നിന്ന് തന്നെ സമാധാനിപ്പിക്കാൻ വരുന്നത് പോലെ തോന്നുമ്പോൾ പ്രഹ്ലാദനെ പോലൊരു ഭക്തൻ പരിസരങ്ങളും സാഹചര്യങ്ങളും മറന്ന് യാതൊരു സങ്കോചവും ഇല്ലാത്ത ഇതാ എന്റെ ദേവൻ, ഇതാ എന്റെ ഭഗവാൻ വരുന്നു എന്ന് ചിന്തിച്ച് ആഹ്ലാദ നൃത്തം ചെയ്യും. അപ്രകാരം ഭക്തൻ ചിലപ്പോൾ ഹർഷോന്മാദത്തിൽ വൃന്ദാവനത്തിലെ ഗോപബാലന്മാർ കാട്ടുമൃഗങ്ങളെ അനുകരിക്കാറുണ്ടായിരുന്നതുപോലെ ഭഗവാന്റെ ലീലകൾ അനുകരിക്കുന്നു. എന്നാൽ ഭക്തൻ ഭഗവാനായി തീരുന്നില്ല. പ്രഹ്ലാദനെ തന്റെ ആധ്യാത്മിക ജ്ഞാനത്തിന്റെ പുരോഗതി മൂലം ഇവിടെ വിവരിച്ചിട്ടുള്ള ആധ്യാത്മിക ആനന്ദം നേടിയിരുന്നു. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിത്വവചനൈഷ്ഠികേ മൂകം കരോതി വാചാലം ഭംഗും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ രാധേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ. പ്രഭുപാദ की जय, गुरु महाराज की जय. നേരത്തെ ആ പരമ്പരയെ കുറിച്ചൊക്കെ വിവരിക്കുമ്പോൾ ഹിരണ്യകശിപുവിനും കയാതുവിനും 4 മക്കളുണ്ടായിരുന്നതിനെ കുറിച്ചിട്ടൊക്കെ വിവരിക്കുകയുണ്ടായി അല്ലെ. അതില് ഭഗവാന്റെ ശുദ്ധഭക്തനാണ് പ്രഹ്ലാദ് മഹാരാജ്. ആ പ്രഹ്ലാദ് മഹാരാജാവിനെ കുറിച്ചിട്ട് നാരദമുനി പറയുന്നതാണ് പ്രഹ്ലാദ് മഹാരാജാവിന്റെ ഗുണങ്ങളും ആ ഭഗവാനോടുള്ള അദ്ദേഹത്തിന്റെ ഭക്തിയും. നേരത്തെ ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, ശാന്തനും ആരോടും ശത്രുതയില്ലാത്തവനും ഒക്കെ ആയിരിക്കുന്നതാണ്. എന്റെ മഹാഭക്തനെ ദ്രോഹിക്കുമ്പോൾ ഞാൻ ആ ഹിരണ്യകശിപിനെ വധിക്കുന്നില്ല. അപ്പോൾ തന്നെ ഭഗവാൻ ആ പ്രഹ്ലാദ് മഹാരാജാവിന്റെ സദ്ഗുണത്തെ കുറിച്ചിട്ട് പറഞ്ഞു. അപ്പോൾ ഇവിടെ നാരദമുനിയാണ് പ്രഹ്ലാദ് മഹാരാജാവിന്റെ ഗുണങ്ങളെ കുറിച്ച് വരുന്നത്. യഥാർത്ഥത്തില് നാരദമുനിയുടെ ഉപദേശങ്ങൾ കേട്ടിട്ടാണ് പ്രഹ്ലാദ് മഹാരാജാവിൽ ഇത്രയും ഭക്തി ഉണ്ടായത്. ആ ഹിരണ്യകശിപു ഇല്ലാത്ത ആ അവസരത്തിൽ ഹിരണ്യകശിപു തപസ് ചെയ്യുകയും എല്ലാവരെയും ദ്രോഹിക്കുകയും ഒക്കെ ചെയ്യുന്ന ആ ഹിരണ്യകശിപു തപസ്സിന് പോയിട്ടുള്ള അവസരത്തിലാണ് അല്ലെ ആ കയാതുവിനെ ഇന്ദ്രനും ദേവന്മാരൊക്കെ അവിടുന്ന് തട്ടിക്കൊണ്ടുപോവുകയും അവളെ വധിക്കുവാനായിട്ട് ആലോചിക്കുകയൊക്കെ ചെയ്തു അല്ലെ. ആ ഒരു അവസരത്തിലാണ് നാരദമുനി വന്നിട്ട് അവിടെ നിന്ന് കയാതുവിനെ രക്ഷിക്കുന്നത്. അന്ന് ദേവന്മാര് പറഞ്ഞത് കയാതുവിന്റെ ഗർഭത്തിൽ വേറൊരു അസുരൻ കൂടി വന്നിരിക്കുന്നു, ആ അസുരനെ കൊണ്ട് നമുക്ക് ദ്രോഹങ്ങളായിരിക്കും, അതുകൊണ്ട് ഇവളെ ഇപ്പൊ തന്നെ വധിക്കണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായത്. അപ്പോഴാണ് നാരദമുനി പറഞ്ഞത്, അരുത്, ഇത് ഭഗവാന്റെ മഹാഭക്തനായിട്ടുള്ള പ്രഹ്ലാദനാണ് ഈ കയാതുവിന്റെ ഗർഭത്തിൽ ഇരിക്കുന്നത് എന്ന് ആ നാരദമുനി അന്നേ അവരോട് ദേവന്മാരോട് പറയുകയുണ്ടായി അല്ലെ. അദ്ദേഹം ഭഗവാന്റെ ശുദ്ധഭക്തനാണ്, അദ്ദേഹത്തെ ഒരിക്കലും വധിക്കരുത്. 12 മഹാജനങ്ങൾ പറയുമ്പോൾ നമ്മൾ പറയും അല്ലെ, പ്രഹ്ലാദോജനവും പ്രഹ്ലാദ് മഹാരാജ. അപ്പോ ആ പ്രഹ്ലാദ് മഹാരാജാവ്
കയാതുവിന്റെ ഗർഭത്തിലിരിക്കുമ്പോൾ നാരദമുനി ഭഗവാനെ കുറിച്ചും ഭക്തി സേവനത്തെ കുറിച്ചൊക്കെ കയാതുവിന് പറഞ്ഞു കൊടുക്കില്ല. കയാതുവിന് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ആ കയാതുവിന്റെ ഗർഭപാത്രത്തിലിരിക്കുന്ന പ്രഹ്ലാദ് മഹാരാജാവ് ഇതൊക്കെ പഠിക്കുകയുണ്ടായി, ഇതൊക്കെ മനസ്സിലാക്കുകയുണ്ടായി ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ഭക്തി സേവനത്തെ കുറിച്ചും. നാരദമുനിയുടെ കാരുണ്യം കൊണ്ടാണ്, നാരദമുനിയുടെ ആ ഉപദേശങ്ങൾ കേട്ടിട്ടാണ് പ്രഹ്ലാദ് മഹാരാജാവ് ഇത്രയും വലിയ ഭക്തനായി തീരുന്നത്. അതേ നാരദമുനിയാണ് ഇവിടെ പ്രഹ്ലാദ് മഹാരാജാവിനെ കുറിച്ചിട്ട് വിവരിക്കുന്നത്. പ്രഭാതിൽ പറയുന്നു, ശ്രീമദ് ഭാഗവതം പറയുന്നു, ഒരാൾക്ക് കൃഷ്ണനിൽ അചഞ്ചലമായ ഭക്തിയും വിശ്വാസവും ഉള്ള പക്ഷം അയാളിൽ കൃഷ്ണന്റെയും ദേവന്മാരുടെയും എല്ലാ അസത് ഗുണങ്ങളും നിരന്തരം പ്രകടമാകും എന്ന് ശ്രീമദ് ഭാഗവതം. ആണ് എപ്പോഴും ഭഗവാനെ കുറിച്ച് സ്മരിച്ചുകൊണ്ട് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരാളില് ദേവന്മാരിലുള്ള എല്ലാ സദ്ഗുണങ്ങളും പ്രകടമാകും. ഭഗവാന്റെയും ദേവന്മാരുടെ ഒക്കെ എല്ലാ സദ്ഗുണങ്ങളും ഉണ്ടാവും. പരമദൈവ പുരുഷനായ ഭഗവാനെ ആരാധിക്കുന്നത് മൂലം എല്ലാ ഗുണങ്ങളും തികഞ്ഞെന്ന് പ്രഹ്ലാദനെ ഇവിടെ പ്രകീർത്തിക്കുന്നതിനാൽ പ്രേരണകളില്ലാത്ത ഒരു പരിശുദ്ധ ഭക്തൻ ഭൗതികവും ആധ്യാത്മികവുമായ എല്ലാ സദ്ഗുണങ്ങളും തികഞ്ഞവനായിരിക്കും. ഒരുവൻ ആധ്യാത്മികമായി പുരോഗതി പ്രാപിച്ച് ഭഗവാന്റെ ഉദാരമതിയായ ഒരു ദൃഢഭക്തനായിരുന്നാൽ അയാളുടെ ശരീരത്തിൽ എല്ലാ സദ്ഗുണങ്ങളും പ്രകടമാകും. കാണാം വലിയ മഹാരാജാക്കന്മാരും അങ്ങനെയുള്ള ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെ, അവരൊക്കെ ആ മുഖത്ത് നോക്കുമ്പോൾ തന്നെ ഭയങ്കര തേജസ്സായിരിക്കും. അവര് ആ ദൂരെ നിന്ന് ദർശിച്ചാൽ തന്നെ നമുക്ക് എന്തോ ഒരു നല്ല അനുഗ്രഹം ലഭിച്ചതായിരുന്നു. ഇതാണ് അവരെപ്പോഴും ഭഗവാനെ സ്മരിച്ചു കൊണ്ടിരിക്കുന്നതാണ്. എപ്പോഴും എന്ത് കണ്ടാലും ഭഗവാനെ ഓർക്കും, എപ്പോഴും ഭഗവാനെ ഓർക്കും, ഭഗവാനെ നാമം ജപിച്ചു. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ എല്ലാ ചൈതന്യവും അവരിൽ കാണാൻ സാധിക്കും. ഇതുപോലെ തന്നെ പറയുന്നു, വേറൊരു തരത്തിൽ മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഹരാവ് അഭക്തസ്യ കുതോ മഹത്വ. ഒരുവൻ ഹരിയുടെ ഭക്തനല്ലെങ്കിൽ അയാൾക്ക് ഭൗതികമായ കുറെ സദ്ഗുണങ്ങൾ ഉണ്ടെങ്കിലും അവയ്ക്ക് മൂല്യമുണ്ടാകില്ല. ഇതാണ് വേദങ്ങളുടെ അഭിപ്രായം. ഭഗവാനെ ആരാധിക്കുന്ന ഭഗവാന്റെ ഭക്തന്റെ എല്ലാ സദ്ഗുണങ്ങളും ഉണ്ടാവും, ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കും. എന്നാൽ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടെങ്കിലും എല്ലാ സദ്ഗുണങ്ങളും ഉണ്ടെങ്കിലും ഭഗവാനെ ആരാധിക്കുന്നില്ലെങ്കിൽ അവന്റെ എല്ലാം വിഫലമായിട്ടുള്ളതാണ് എല്ലാം തന്നെ എന്നത്, അവയ്ക്ക് മൂല്യമുണ്ടാവില്ല എന്ന് ഇത് 31-32 ശ്ലോകങ്ങളിലും ആ പ്രഹ്ലാദ് മഹാരാജാവിന്റെ സദ്ഗുണങ്ങളെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. എല്ലാവരോടും വളരെ സ്നേഹത്തിലായിരുന്നു എന്ന് പറയുന്നു. ഓരോ തരത്തിലുള്ള ആൾക്കാരോടും അവരോടൊക്കെ നല്ല രീതിയിലായിരുന്നു പ്രഹ്ലാദ് മഹാരാജാവിനുള്ള ബന്ധം എന്നാണ് പറയുന്നത്. ഹിരണ്യകശിപുവിന്റെ പുത്രനായ പ്രഹ്ലാദിന്റെ ഗുണങ്ങൾ ഇവിടെ വിവരിക്കുന്നു. പ്രഹ്ലാദൻ സമ്പൂർണ്ണ സംസ്കാരമുള്ള യോഗ്യനായ ബ്രാഹ്മണനും നിരപേക്ഷ സത്യത്തെ അറിയുന്നതിന് ദൃഢനിശ്ചയമുള്ള സൽസ്വഭാവിയുമായിരുന്നു. ജിതേന്ദ്രിയനും പരമാത്മാവിനെ പോലെ എല്ലാവർക്കും പ്രിയനും ഉത്തമ സുഹൃത്തുമായിരുന്നു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞില്ലേ, ഭഗവാനാണ് എല്ലാവരുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയും. എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ടിരിക്കും. ഏത് ജീവിയുടെ ശരീരം സ്വീകരിച്ചാലും അതിലൊക്കെ പരമാത്മാവായിട്ട് എപ്പോഴും. അതുപോലെ ഇവിടെ എല്ലാവരുടെയും ഉത്തമ സുഹൃത്തായിരുന്നു, പ്രിയപ്പെട്ടവനായിരുന്നു പ്രഹ്ലാദ് മഹാരാജാവ്. മഹത് വ്യക്തികളോട് ദാസനെ പോലെയും
ദീനന്മാർക്ക് പിതാവിനെ പോലെയും തനിക്ക് സമമായവരെ അനുകമ്പയുള്ള സഹോദരനെ പോലെയും ആചാര്യന്മാരെയും ആധ്യാത്മിക ഗുരുക്കന്മാരെയും ഭഗവാനെ പോലെ ശ്രേഷ്ഠമായി കരുതുകയും ചെയ്യും. വിദ്യാധനം, സൗന്ദര്യം, ആഭിചാര്യം തുടങ്ങിയ യോഗ്യതകളാൽ സ്വാഭാവികമായി ഉണ്ടായേക്കാവുന്ന നിത്യാഭ്യാസത്തിൽ നിന്നും സമ്പൂർണ്ണ മുക്തനായിരുന്നു പ്രഹ്ലാദൻ. ഹിരണ്യകശിപുവാണിപ്പോ ഈ പ്രപഞ്ചത്തിന്റെ തന്നെ ഭരണകർത്താവ് അല്ലെ. പറഞ്ഞു എല്ലാവരെയും ഭയപ്പെടുത്തി തന്റെ കീഴിലാക്കി എല്ലാ ഗ്രഹങ്ങളും പിടിച്ചടക്കില്ലേ. ആ ഹിരണ്യകശിപുവിന്റെ പുത്രനാണ്. വേണമെങ്കിൽ എല്ലാ ധനവും അധികാരവും എല്ലാം ഉണ്ട് അല്ലെ. എന്നാൽ ഇതിലൊന്നും തന്നെ പ്രഹ്ലാദ് മഹാരാജാവിന് താല്പര്യമുണ്ടായിരുന്നില്ല എന്ന്. തന്റെ സമപ്രായക്കാരെ ഇതൊക്കെ അനുകമ്പയുള്ള സഹോദരനെ ഗുരുകുലത്തിൽ പോയിട്ട് അസുരന്മാരുടെ പുത്രന്മാരായിരിക്കുന്ന മറ്റുള്ളവരോടും കൃഷ്ണാബോധം ഉപദേശിച്ചു കൊടുക്കും അല്ലെ. അവരെ കൊണ്ടും ഭഗവാന്റെ തിരുനാമം ജപിച്ചു. ഇതൊക്കെയാണ് കൂടുതൽ ഹിരണ്യകശിപുവിനെ ദേഷ്യം പിടിപ്പിച്ചിരിക്കുന്നത്. അവനോ ഇങ്ങനെയായി അല്ലെ. എന്നാൽ എന്താ ചെയ്യുന്നു? മറ്റുള്ള അസുരന്മാരുടെ മക്കളെയൊക്കെ കൃഷ്ണാബോധത്തിലാക്കും. അതിവിടെ ഭഗവത്ഗീതയിൽ പറയുന്ന ഒരു ബ്രാഹ്മണന്റെ ഗുണങ്ങളെ കുറിച്ച് പറയുന്നതിനെ കുറിച്ച് പറയും. ഒരു വൈഷ്ണവന്റെ ചില യോഗ്യതകളാണ്. വൈഷ്ണവൻ സ്വാഭാവികമായി ബ്രാഹ്മണനാണ്. കാരണം ബ്രാഹ്മണന് വേണ്ട എല്ലാ ഗുണങ്ങളും വൈഷ്ണവനുണ്ട്. ശാന്തത, ആത്മസംയമനം, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം എന്നിവയാണ് ബ്രാഹ്മണരുടെ പ്രവൃത്തികളുടെ ഗുണവിശേഷം. ഈ ഗുണങ്ങളൊക്കെ ബ്രാഹ്മണർക്ക് ഉണ്ടായിരിക്കണം. ഒരു വൈഷ്ണവൻ എന്ന് പറയുന്നത് ബ്രാഹ്മണൻ തന്നെയാണ്. ഈ ഗുണങ്ങളെല്ലാം ഒരു വൈഷ്ണവനിൽ ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഒരു സമ്പൂർണ്ണ വൈഷ്ണവൻ പരിപൂർണനായ ബ്രാഹ്മണനായിരിക്കും. പ്രഹ്ലാദ് മഹാരാജാവിന് ഈ യോഗ്യതകളെല്ലാം ഉണ്ടായിരുന്നു. ഒരു വൈഷ്ണവനെ എപ്പോഴും എല്ലാവരുടെയും ക്ഷേമകാംക്ഷിയായിരിക്കും. പ്രഹ്ലാദ് മഹാരാജാവ് അങ്ങനെയാണ്. പ്രഹ്ലാദ് മഹാരാജാവ് എല്ലാവർക്കും മാപ്പ് നൽകാനായിട്ട് ഭഗവാൻ മറ്റുള്ളവരെയൊക്കെ അവരുടെയൊക്കെ പാപം ഞാൻ ഏറ്റെടുക്കാം, അതിന് പകരം എനിക്ക് അവർക്കുള്ള ശിക്ഷകളൊക്കെ എനിക്ക് തന്നുകൊള്ളൂ എന്ന് പറയും. അപ്പൊ മറ്റുള്ളവരെ എല്ലാവരുടെയും ക്ഷേമകാംക്ഷിയാണ്, എല്ലാവരോടും അനുകമ്പയുള്ളവനാണ്. അതിലൂടെ പറഞ്ഞു നമ്മുടെ ഗോസ്വാമിമാരും 6 ഗോസ്വാമിമാരും ഇവരെ ഇതുപോലെ ആയിരുന്നു. എല്ലാവരോടും കാരുണ്യം കാണിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും അവരെ ഇഷ്ടപ്പെട്ടിരുന്നു. ധീരാധീര ജനപ്രിയവും സജ്ജനങ്ങളും ദുർജനങ്ങളും ഒരുപോലെ ഇഷ്ടപ്പെട്ടിരുന്നു ഗോസ്വാമിമാരെ. സാധാരണ സാധുക്കളെയും ഇങ്ങനെയുള്ള ഗോസ്വാമിമാരെയൊക്കെ എന്താണ് സജ്ജനങ്ങളാണ് ഇഷ്ടപ്പെടുക അല്ലെ, ദുർജനങ്ങൾ വെറുക്കും. എന്നാൽ ഗോസ്വാമിമാരെ കാണുമ്പോൾ അവർക്കും ബഹുമാനമായിരുന്നു, അവരും അവരെ ആരാധിച്ചിരുന്നു. എല്ലാവർക്കും ക്ഷേമം കാംക്ഷിക്കുന്നവരാണ്, എല്ലാവർക്കും ശ്രേയസ് ഉണ്ടാവാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ് ഭഗവാന്റെ ശുദ്ധഭക്തി. ഒരു വൈഷ്ണവൻ ഒരുവന്റെ സ്ഥിതി നോക്കാതെ എല്ലാവർക്കും തുല്യനായിരിക്കണം. ആത്മവത് ഒരു വൈഷ്ണവൻ പരമാത്മാവിനെ പോലെ ആയിരിക്കണം. ആത്മവത് ഒരു വൈഷ്ണവൻ പരമാത്മാവിനും ഈശ്വര സർവഭൂതാനാം ഉദ്ദേശാൻ പരമാത്മാവിന് ആരോടും വിദ്വേഷമില്ല. തീർച്ചയായും അദ്ദേഹം ഒരു ബ്രാഹ്മണന്റെ ഹൃദയത്തിലുണ്ട്, ഒരു പന്നിയുടെ ഹൃദയത്തിലുണ്ട്. എന്താ പറയുന്നത്? ഒരു വൈഷ്ണവൻ എപ്പോഴും എല്ലാവരോടും കാരുണ്യം കാണിക്കുന്നവനായിരിക്കണം. സ്ഥിതി നോക്കാതെ ഞാൻ വലിയ എന്തോ സംഭവമാണ്, മറ്റുള്ളവരൊക്കെ അങ്ങനെയൊക്കെ ആയിക്കോട്ടെ, ഞാൻ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഭക്തിയൊക്കെ ചെയ്തിട്ട് പോയാൽ ജീവദയ ചില പ്രഭുപാദരാതായിരുന്നു നമുക്ക് കാണിച്ചത്. ചില പ്രഭുപാദര് വൃന്ദാവനത്തിൽ അവിടെ രാധാ ദാമോദര ക്ഷേത്രത്തിൽ നല്ല സുഖമായിട്ട് അവിടെ ഭജനയൊക്കെ ചെയ്ത് ഭഗവാന്റെ നാമം ജപിച്ച് ഭാഗവതൊക്കെ വായിച്ച് അവിടെ സുഖമായിട്ട് കഴിയാമായിരുന്നു. വൃന്ദാവനത്തിൽ വെച്ച് ശരീരം ഉപേക്ഷിച്ചാൽ പിന്നീട് ഒരു ജന്മം.
ഭഗവാന്റെ അടുത്തിരുന്നിട്ട് ഭഗവാന്റെ നാമം ജപിച്ച് ഭഗവാന്റെ പ്രസാദം വെച്ചിട്ട് സുഖമായിട്ട് കഴിയാൻ പറ്റും. പ്രഭുപാദര് വൃന്ദാവനം വിട്ടിട്ട് വിദേശത്തേക്ക് നോക്കിയിട്ടായിരുന്നു. ജീവദയ, മറ്റുള്ള ജീവാത്മാക്കൾക്കും കൃഷ്ണാബോധം നൽകാനായിട്ട് അവരെയും വൃന്ദാവനത്തിലേക്ക്, അവർക്ക് വൃന്ദാവനത്തെ കുറിച്ച് പറഞ്ഞു അവരെയും വൃന്ദാവനത്തിലേക്ക് കൊണ്ടുവരണം. പ്രഭുപാദര് കൃഷ്ണാബോധം പ്രചരിപ്പിച്ചിട്ട് വിദേശത്തുള്ള ധാരാളം ഭക്തന്മാര് വൃന്ദാവനത്തിൽ വന്നും പോയിക്കൊണ്ടേയിരുന്നു. പ്രഭുപാദർ അവിടെ വിദേശ രാജ്യങ്ങളിലായിരുന്നു 11 വർഷക്കാലം. ഇപ്പോ വൃന്ദാവനം ഉപേക്ഷിച്ചിട്ട് എല്ലാവർക്കും കാരുണ്യം നൽകുവാനായിട്ട് പ്രഭുപാദർ അങ്ങനെയൊന്നും ആരും ചെയ്യില്ല. ധാരാളം ഭക്തി സിദ്ധാന്ത സരസ്വതിക്ക് ധാരാളം ശിഷ്യന്മാരും അവരൊന്നും നേരത്തെ പ്രഭുപാദർ തന്നെ പറഞ്ഞു. ശ്രീ ചൈതന്യ മഹാപ്രഭു എന്താ പറഞ്ഞത്? പൃഥ്വിവിദ്യാച്ച നഗരാധിഗ്രാം സർവത്ര പൂജാർ പോയി മോര. ലോകത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും ഭഗവാന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കപ്പെടും. കൃഷ്ണന്റെ നാമം എല്ലായിടത്തും എല്ലാവരും പ്രചരിപ്പിക്കപ്പെടുന്നു. ഇതിനെപ്പോലും ആ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജിന്റെ മറ്റ് ശിഷ്യന്മാര് സംശയിക്കുകയുണ്ടായി. ആര് ചെയ്യും ഇതൊക്കെ? തെറ്റിപ്പോയതായിരിക്കും ഭഗവാന്, മഹാപ്രഭുവിനെ തെറ്റിപ്പോയതായിരിക്കും. ഇത് ബംഗാളിലാണ്, ബംഗാളിൽ മുഴുവൻ പ്രചരിപ്പിക്കുന്നതായിരിക്കും. വേറെ ആൾക്കാർ പറഞ്ഞു ഭാരതത്തിൽ മുഴുവനായിരിക്കും, ബംഗാളിൽ മാത്രമായിരിക്കില്ല. അപ്പൊ അതൊക്കെ കേട്ടിട്ട് പ്രഭുപാദർ ഇറങ്ങിയിട്ട് വന്നിട്ടാണ് ഭഗവാന്റെ വാക്കുകളെ ഡൗട്ട് ചെയ്യരുത്. ഭഗവാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടക്കും. ഇപ്പം ദേവന്മാർക്ക് അത് പരിപൂർണമായിട്ടുള്ള ഉറപ്പുണ്ടായി അല്ലെ? പറഞ്ഞു പ്രഹ്ലാദനെ എപ്പോഴാണ് ദ്രോഹിക്കുന്നത് അപ്പോഴേ ഞാൻ ഹിരണ്യകശിപുവിനെ വധിക്കുമെന്ന്. അതിൽ വിശ്വസിച്ചു ദേവന്മാർ അല്ലെ? അവർക്ക് പകുതി സമാധാനമായി. അതുപോലെ ഭഗവാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടക്കും അല്ലെ? പ്രഭുപാദർ പറഞ്ഞു ഭഗവാന്റെ വാക്കുകള് സത്യമായിരിക്കും, അതിന് നിങ്ങൾ വളച്ചൊടിക്കേണ്ട എന്ന്. ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് അത് തന്നെയാണ്. ലോകത്തിൽ എല്ലായിടത്തും തന്നെയാ പറഞ്ഞിട്ടുള്ളത്. ബുദ്ധിവിദ്യാച്ച് നഗരാധിഗ്രാം സർവത്ര പ്രജ. ബുദ്ധിവിദ്യാച്ച് എല്ലാ ലോകത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും എല്ലാ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും കൃഷ്ണാബോധം പ്രചരിപ്പിക്കുമെന്ന് തന്നെയാണ്. അപ്പോൾ അവർ ചോദിക്കുന്നു ആര് ചെയ്യും ഇതൊക്കെ? പ്രഭുപാദർ പറഞ്ഞു എന്തായാലും നിങ്ങളായിരിക്കില്ല. എന്താണ്? അവർക്ക് ഭഗവാന്റെ വാക്കുകളിൽ പോലും വിശ്വാസമില്ല. അവരുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഭഗവാന്റെ വാക്കുകളെ വളച്ചൊടിക്കുന്നു. പ്രഭുപാദർ ഒരിക്കലും ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞില്ല, എന്നാലും നിങ്ങളായിരിക്കില്ല എന്ന് പറയുന്നുണ്ട്. പ്രഭുപാദർ വീണ്ടും അവിടെ നിന്ന് ജപിക്കുവാനായിട്ട്. ആ പ്രഭുപാദരാണ് ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിച്ചത്. ഒരു ശുദ്ധഭക്തൻ മറ്റുള്ളവരോടും കാരുണ്യം കാണിക്കുന്നു, അവരെയും കൃഷ്ണാബോധവാന്മാരാക്കാനായിട്ട് പ്രയത്നിക്കുന്നു. ഇപ്പൊ പറയുന്നു ഒരു പരമാത്മാവ് ആരോടും വിദ്വേഷമില്ലാതെ എല്ലാവരുടെ ഹൃദയത്തിലും, ഒരു ജീവാത്മാവ് ഏത് ശരീരം സ്വീകരിച്ചാലും, ഒരു മനുഷ്യന്റേതായാലും ഒരു ബ്രാഹ്മണന്റെ ആയാലും ഒരു ചണ്ടാളിന്റെ ആയാലും ഒരു പന്നിയുടെ ആയാലും എന്ത് ശരീരം സ്വീകരിച്ചാലും അവരുടെ കൂടെ പരമാത്മാവായിട്ട് ഭഗവാനുണ്ട് അവരുടെ ഹൃദയത്തിൽ അല്ലെ? അല്ലാതെ ബ്രാഹ്മണന്റെ ഹൃദയത്തിൽ ഒരു പരമാത്മാവ്, ചണ്ടാളിന്റെ ഹൃദയത്തിൽ വേറൊരു പരമാത്മാവ്, പന്നിയുടെ വേറെ, നായയുടെ വേറെ, അങ്ങനെ അല്ല അല്ലെ? എല്ലാവരുടെ ഹൃദയത്തിലും ഒരേ പരമാത്മാവ് തന്നെയാണുള്ളത് അല്ലെ? ഏത് ശരീരം സ്വീകരിച്ചാലും അല്ലെ ആ അവരുടെ കൂടെ തന്നെ ഭഗവാനുണ്ട്. അതുപോലെ തന്നെ ഉയർന്നവനെന്നോ താഴ്ന്നവനെന്നോ കറുത്തവനെന്നോ വെളുത്തവനെന്നോ എന്നൊന്നും നോക്കാതെ പ്രഭുപാദരെ എല്ലാവർക്കും കാരുണ്യം നൽകിയിട്ടുണ്ടായി. ഒരു ശുദ്ധഭക്തനെ കുറിച്ചിട്ടാണ് ഇവിടെ പ്രഹ്ലാദ് മഹാരാജ് അങ്ങനെ എല്ലാവർക്കും കാരുണ്യം നൽകിയിരുന്നു. എല്ലാവരോടും എല്ലാവരുടെയും ക്ഷേമകാംക്ഷയായിരുന്നു. വേറെയും ഉദാഹരണങ്ങൾ ഇവിടെ പറയുന്നു. ചന്ദ്രന്റെ കിരണങ്ങൾ, പ്രകാശം എല്ലായിടത്തും ഒരുപോലെ നൽകുന്നു അല്ലെ? ഒരു ചണ്ടാളന്റെ വീടാണെന്ന് പറഞ്ഞിട്ട് അവിടെ പ്രകാശം നൽകില്ല എന്ന് പറയുന്നു. അതുപോലെ ഒരു വൈഷ്ണവൻ എല്ലാവരുടെയും ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ വിസമ്മതിക്കുകയില്ല. അതിനാൽ ഒരു വൈഷ്ണവൻ എപ്പോഴും ആധ്യാത്മിക ഗുരുവിനെ അനുസരിക്കുന്നവനായിരിക്കും. അഥവാ ആര്യൻ എന്ന് പറയുന്നു. ഉന്നത ജ്ഞാനമുള്ളവനെയാണ് ആര്യൻ എന്ന പദം പ്രതിപാദിക്കുന്നത്. പര്യാപ്തമായ ജ്ഞാനമില്ലാത്തവരെ ആര്യൻ എന്ന് വിളിക്കാനാണ് അല്ലെ? ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു നീ ഒരു അനാര്യനെ പോലെ പെരുമാറുന്നു എന്ന് അർജുനോട് പറഞ്ഞു അല്ലെ? നീ ഒരു ആര്യനാണെന്നാണ് നീ വിചാരിച്ചത്, എന്നാൽ നീ ഒരു
ആര്യനനുസരിച്ചുള്ള പ്രവൃത്തികളല്ല നീ ചെയ്യുന്നത്. ഭഗവാൻ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുമ്പോൾ ഭഗവാൻ എങ്ങനെ അഭിസംബോധന ചെയ്യും? അല്ലെ? താൻ ആര്യനെ പോലെ ആര്യനല്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുന്നു. പറഞ്ഞു ഇന്ന് പക്ഷെ ആര്യൻ എന്ന പദം കൊണ്ട് ദൈവികതയില്ലാത്തവരെയാണ് പരാമർശിക്കുന്നത്. കലിയുഗത്തിലെ ദൗർഭാഗ്യകരമായിട്ടുള്ള അവസ്ഥയാണിത്. ആധ്യാത്മിക ഗുരു എന്ന പദം പരാമർശിക്കുന്ന കൃഷ്ണശാസ്ത്രത്തിൽ അഥവാ കൃഷ്ണാബോധത്തിൽ ശിഷ്യന് ആരംഭം കുറിക്കുന്ന ഗുരുവിനെയാണ് വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ പ്രസ്താവിക്കുന്ന പോലെ ശ്രീ ഭഗവൻ മന്ത്രോപദേശക ഗുരവേ ഇത് അർത്ഥം. ഇവിടെ പ്രഹ്ലാദ് മഹാരാജാവിന്റെ യഥാർത്ഥ ഗുരു നാരദമുനിയാണ്, അല്ലെ? ഹിരണ്യകശിപു പഠിപ്പിക്കുവാനായിട്ട് ഗുരുകുലത്തില് രണ്ടുപേരെ ശുക്രാചാര്യരുടെ പുത്രന്മാരായിട്ടുള്ള ഷണ്ട അമർക്ക എന്നുള്ള രണ്ടുപേരെ നിയമിക്കുന്നു. എന്നാൽ അവരിൽ നിന്നും ഒന്നും തന്നെ പഠിച്ചില്ല. അവരെന്താണ് ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അതെല്ലാം നമ്മൾ വരുന്ന ഭാഗങ്ങളിൽ പഠിക്കും. ഓ, പ്രഹ്ലാദ് മഹാരാജാവ് ആധ്യാത്മിക കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകിയിരുന്നു, അല്ലെ? മറ്റുള്ള കൂട്ടുകാരെയും ഈ ചണ്ട അമർക്കൊന്നും ഇല്ലാത്ത സമയത്ത് മറ്റുള്ള കൂട്ടുകാർക്കും ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും ഭഗവാന്റെ നാമം ജപിക്കുകയും ചെയ്തു. മുപ്പത്തിമൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് പ്രഹ്ലാദൻ ഒരു അസുര കുടുംബത്തിലാണ് ജനിച്ചതെങ്കിലും സ്വയം ഒരു അസുരനായിരുന്നില്ല, മറിച്ച് വിഷ്ണുവിന്റെ ഒരു മഹാഭക്തനായിരുന്നു. മറ്റുള്ള അസുരന്മാരെ പോലെ അവൻ ഒരിക്കലും വൈഷ്ണവരിൽ വിദ്വേഷം പുലർത്തിയില്ല. അവൻ ആപത്തുകളിൽ ഒരിക്കലും അസ്വസ്ഥനായിരുന്നില്ല. വേദങ്ങളിലെ ഫലോദിഷ്ട കർമ്മങ്ങൾ പ്രത്യക്ഷമായ പരോക്ഷമായ താല്പര്യമായിരുന്നു. തീർച്ചയായും ഭൗതികമായതെല്ലാം നിഷ്ഫലമാണെന്ന് കരുതിയിരുന്ന അവൻ ഭൗതിക അഭിലാഷങ്ങളിൽ സമ്പൂർണമായി മുക്തനായിരുന്നു. എപ്പോഴും ഇന്ദ്രിയങ്ങളെയും ബുദ്ധിയെയും പ്രാണവായുവിനെയും നിയന്ത്രിച്ച് പ്രശാന്തനായി കാമത്തെ കീഴടക്കി. എന്താണ്? അസുരന്റെ പുത്രനായിട്ടാണ് ജനിച്ചിരിക്കുന്നത്, അല്ലെ? എന്നാൽ ഒരു വൈഷ്ണവന്റെ എല്ലാ സദ്ഗുണങ്ങളും അവനിൽ ഉണ്ടായിരുന്നു. മറ്റുള്ള അസുരന്മാരെ പോലെ ബ്രാഹ്മണരെ വൈഷ്ണവരെ ദ്രോഹിക്കുകയോ ഇങ്ങനെയുള്ള യാതൊന്നും തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിൽ ഭാഗത്ത് പറയുന്നു, ഒരു മനുഷ്യൻ ജന്മം കൊണ്ട് മാത്രം യോഗ്യനോ അയോഗ്യനോ ആകുന്നില്ലെന്ന് ഈ ശ്ലോകത്തിൽ നാം കണ്ടു. പ്രഹ്ലാദൻ ജന്മം കൊണ്ട് ഒരു അസുരനായിരുന്നെങ്കിലും ഒരു പരിപൂർണ ബ്രാഹ്മണന്റെ എല്ലാ യോഗ്യതകളും ഉണ്ടായിരുന്നു. ബ്രഹ്മണ്യശീല സമ്പന്ന, ആർക്കും ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മാർഗനിർദ്ദേശങ്ങൾ യോഗ്യനായ ഒരു ബ്രാഹ്മണനായി തീരാൻ കഴിയും. ആധ്യാത്മിക ഗുരുവിനെ കുറിച്ച് ചിന്തിക്കേണ്ടത് എങ്ങനെയെന്നതിനും അദ്ദേഹത്തിന്റെ മാർഗനിർദ്ദേശങ്ങൾ സ്വീകരിക്കേണ്ടത് എങ്ങനെയെന്നതിനും സ്പഷ്ടമായ ഉദാഹരണമാണ് പ്രഹ്ലാദ് മഹാരാജ്. പ്രഹ്ലാദ് മഹാരാജാവ് അസുരന്റെ പുത്രനാണ്, അല്ലെ? എന്നാൽ ഒരു ഉത്തമ വൈഷ്ണവനാണ്, ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ്. ഗോഷ്ഠ്യാനന്ദി മറ്റുള്ളവർക്കും കൃഷ്ണാബോധം പകർന്നു നൽകിയിട്ടുണ്ടായി. അസുരന്മാരുടെ മക്കളാണ് എന്നൊന്നും നോക്കാതെ തന്റെ കൂട്ടുകാർക്കും കൃഷ്ണാബോധം പകർന്നു നൽകിയിട്ടുണ്ടായി. ഓ, ഇവിടെ പറയുന്നത് അതുകൊണ്ട് ഒരാളുടെ ജന്മം കൊണ്ട് ഒരാളെ വിലയിരുത്തുവാനായിട്ട് സാധിക്കില്ല എന്നാണ്. എത്രയോ ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച കുട്ടികൾ തന്നെ ഒരു ശൂദ്രനേക്കാളും താഴ്ന്ന നിലവാരത്തിൽ ജീവിക്കുന്നതായിട്ട്. ഇവിടെയൊക്കെ ബാംഗ്ലൂരിലൊക്കെ ധാരാളം കോളേജുകളൊക്കെ, ഇവിടെയൊക്കെ ധാരാളം കുട്ടികൾ പഠിക്കും. എല്ലാവരും എന്നല്ല പറയും, കുറെ ആൾക്കാരൊക്കെ ബ്രാഹ്മണരുടെ മക്കളോ. എന്നാൽ അവരുടെ അസോസിയേഷൻ മറ്റുള്ള കുട്ടികളുമായിട്ട് കൂട്ടിച്ചേർന്നിട്ട് എന്താണ് ആ ഉള്ള ദുശീലങ്ങളൊക്കെ അവരും പഠിക്കും. ഒരു ജന്മം കൊണ്ട് ബ്രാഹ്മണനാണ്, എന്നാല് ശൂദ്രന്മാരുമായിട്ടുള്ള കൂട്ടുകെട്ടുകൊണ്ട് എന്താണ് ശൂദ്രന്റെ നിലവാരത്തിലേക്ക് അകപ്പെടുത്തി. അപ്പൊ ഇവിടെ പ്രഹ്ലാദ് മഹാരാജാവ് അസുരന്റെ പുത്രനാണെങ്കിലും എല്ലാ സദ്ഗുണങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് അസുരന്മാരായിട്ടുള്ള കുട്ടികളെ പോലും അവർക്ക് പോലും കൃഷ്ണാബോധം നൽകുവാനായിട്ട് സാധിച്ചു. പ്രഭാതിൽ പറയുന്നു, ഒരു ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിക്കുന്നതിലൂടെ അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുന്നതിലൂടെ ആർക്ക് വേണമെങ്കിലും ഏറ്റവും താഴ്ന്ന നിലയിലുള്ള ഒരാൾക്ക് പോലും ഒരു ബ്രാഹ്മണനായി തീരാനായിട്ട് സാധിക്കും. പ്രഭുപാദർക്ക് ആദ്യകാലത്തുണ്ടായിരുന്ന ശിഷ്യന്മാരൊക്കെ വിദേശത്തുള്ള ഭക്തരായിരുന്നു.
അവരൊക്കെ ആദ്യകാലങ്ങളിൽ പലതരത്തിലുള്ള ദുശ്ശീലങ്ങളുമുള്ളവരായിരുന്നു. ഇവരൊക്കെ കുത്തഴിഞ്ഞ ജീവിതങ്ങളായിരുന്നു. പ്രഭുപാദരുടെ നിർദ്ദേശങ്ങൾ കർശനമായിട്ട് പാലിക്കുകയും പ്രഭുപാദരുടെ ശിക്ഷണത്തിന് കീഴിലും കൃഷ്ണാബോധം പരിശീലിക്കുകയും ചെയ്തുകൊണ്ട് അവരൊക്കെ ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തന്മാരായിട്ട് മാറി. പിന്നീട് അവർക്കൊക്കെ ഹരിനാമ ദീക്ഷ കൊടുക്കും, പിന്നീട് ബ്രാഹ്മണ ദീക്ഷ കൊടുക്കുകയും ചെയ്യും. അപ്പൊ ഇവിടെയുള്ള സ്മാർത്ഥ ബ്രാഹ്മണന്മാർക്കൊക്കെ പുച്ഛമായിരുന്നു. ആണ് വിദേശത്തുള്ള ഭക്തൻ, സാധാരണ ഇവിടെ അഭിസംബോധന വെള്ളക്കാർ എന്ന് പറയും. അവരൊക്കെ ഊണൂരുട്ടിട്ട് നടക്കുന്നു എന്ന് പറഞ്ഞു. അവരൊക്കെ ഒരു പുച്ഛിക്കുകയുണ്ടായി. എന്നാൽ അവരുടെ പ്രവൃത്തികളാണ് അല്ലെ, നമ്മൾ നേരത്തെ പഠിച്ചു, ചാതുർവർണ്ണം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗ. ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് അവർ ചെയ്യുന്നതൊക്കെ ഭഗവാന്റെ സേവനങ്ങൾ, ഭക്തിയുടെ സേവനങ്ങളാണ്. അവരുടെ ആ സ്കിന്നോ അല്ല അവരുടെ രാജ്യമോ ഇതൊന്നും നോക്കിയിട്ട് കാര്യം, അവരെന്താണോ ചെയ്യുന്നത് അതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു ബ്രാഹ്മണന്റെ എല്ലാ ക്വാളിറ്റിയും എല്ലാ ഗുണങ്ങളും ഉണ്ട് അവർ. അതുപോലെ തന്നെ പ്രഭുപാദരുടെ ഗുരു സിംഹഗുരു, അദ്ദേഹത്തെയും ധാരാളം ആൾക്കാർ വിമർശിക്കുകയുണ്ടായിരുന്നു. സ്മാർത്ഥ ബ്രാഹ്മണരൊക്കെ എന്താണ്, അദ്ദേഹം തന്റെ ശിഷ്യന്മാർക്കൊക്കെ ബ്രാഹ്മണിക് ദീക്ഷയൊക്കെ കൊടുത്തു. ജന്മം കൊണ്ട് ബ്രാഹ്മണനായി എന്നത് പറഞ്ഞ കാര്യമില്ല അല്ലെ. അവരുടെ പ്രവൃത്തികൾ, കൃഷ്ണാബോധത്തിലുള്ള അവരുടെ സേവനങ്ങളാണ് വളരെ പ്രധാനം. പ്രഭുപാദർ പറയുന്നു, അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഒരു ഗുരുവിനെ സ്വീകരിക്കുകയും കൃഷ്ണാബോധത്തിൽ മുന്നേറുകയും ചെയ്യാം, ഒരു ബ്രാഹ്മണനായി തീരാനായിട്ട് സാധിക്കും. അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് ഇവിടെ പ്രഹ്ലാദ് മഹാരാജാവ് എന്ന് പറയുന്നത്. അസുരന്റെ പുത്രനായിട്ട് ജനിച്ചിട്ടും ഭഗവാന്റെ ശുദ്ധഭക്തനായി അല്ലെ. 12 മഹാജനങ്ങളിലാണ് പ്രഹ്ലാദ് മഹാരാജാവിന്റെ സ്ഥാനം. ദേവന്മാര് പോലും ആ പ്രഹ്ലാദ് മഹാരാജാവിനെ സ്തുതിക്കുന്നു എന്നാണ്. ഭക്തന്റെ കാര്യം പറയുമ്പോൾ ആദ്യം ഓർമ്മ വരിക ആരാണ്? പ്രഹ്ലാദ് മഹാരാജാവ്. ദേവന്മാര് പോലും അഭിനന്ദിക്കുമായിരുന്നു. 34 അല്ലയോ രാജൻ, പണ്ഡിതരായ സാധുക്കളും വൈഷ്ണവരും പ്രഹ്ലാദിന്റെ മഹത് ഗുണങ്ങൾ ഇന്നും പ്രകീർത്തിക്കുന്നു. പരമദിവോതകൃഷ്ണനായ ഭഗവാനിൽ എല്ലാ സദ്ഗുണങ്ങളും എപ്പോഴും നിലനിൽക്കുന്നത് പോലെ അവ അദ്ദേഹത്തിന്റെ ഭക്തൻ പ്രഹ്ലാദിൽ എന്നേക്കും നിലനിൽക്കുന്നു എന്ന് ഭദ്ര ഭാവാർത്ഥം പറയുന്നു. പ്രഹ്ലാദ് മഹാരാജാവ് ഇപ്പോഴും വൈകുണ്ഠ ലോകത്തിലും അതുപോലെ ഭൗതിക പ്രപഞ്ചത്തിലെ സുതല ലോകത്തിലും ജീവിക്കുന്നു എന്ന് പ്രാമാണിക വൈദിക ശാസ്ത്രങ്ങളിൽ നിന്നും പഠിക്കാൻ കഴിയും എന്ന് പറയും. എന്താണ്, ഒരേ സമയം തന്നെ വൈകുണ്ഠത്തിലുമുണ്ട്, അതുപോലെ ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള സുതല ലോകത്തിലും ഉണ്ട് എന്നാണ്. ഒരേ സമയം പല സ്ഥലങ്ങളിൽ നിലനിൽക്കുവാനുള്ള ഈ അതീന്ദ്രിയ ഗുണം പരമപുരുഷന്റെ മറ്റൊരു യോഗ്യതയാണ്. ഭഗവാൻ ഒരേ സമയം തന്നെ പല സ്ഥലങ്ങളിലും ഉണ്ടാവും അല്ലെ. എന്തിനേറെ ദ്വാരകയിൽ പോയപ്പോൾ നാരദമുനിക്ക് 16,008 കൊട്ടാരങ്ങളിലും ഭഗവാനെ വേറെ വേറെ ലീലകളിൽ ഏർപ്പെടുന്നതായിട്ട് ദർശിക്കുവാൻ സാധിച്ചു. ഒരു സ്ഥലത്ത് പോയപ്പോൾ ഭഗവാന് പ്രസാദം കഴിക്കുന്നു, ഒരു സ്ഥലത്ത് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ, അങ്ങനെ ഓരോരോ സ്ഥലങ്ങളിലും ഭഗവാനെ ദർശിക്കുന്നുണ്ട്. ഒരേ സമയം തന്നെ ഭഗവാനെ അനേകം ലീലകൾ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോ അതുപോലെ തന്നെ പറയുന്നത് ഗോലോക ഏവ നിവസതി അഖിലാത്മഭൂതം, ഭഗവാൻ ഗോലോകത്തിൽ അവിടെയുണ്ട് അല്ലെ. അതുപോലെ തന്നെ എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ടും ഉണ്ട്. ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു, എങ്കിലും അദ്ദേഹം സ്വധാമമായ ഗോലോക വൃന്ദാവനത്തിലും സ്ഥിതി ചെയ്യുന്നു. ഒരു ഭക്തൻ കലർപ്പില്ലാത്ത ഭക്തി സേവനത്തിലൂടെ ഭഗവാന്റെ അതേ യോഗ്യതകൾ ഒട്ടുമുക്കാലും നേടുന്നു. സാധാരണ ജീവിതങ്ങൾക്ക് ഈ യോഗ്യതകൾ അത്രത്തോളം നേടാൻ കഴിയില്ല. പക്ഷെ ഒരു ഭക്തന് പൂർണ്ണമായല്ലെങ്കിലും ഭാഗികമായി ഭഗവാന്റെ യോഗ്യതകൾ നേടാൻ കഴിയും. മുപ്പത്തി 5-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്
അല്ലയോ യുധിഷ്ഠിര രാജാവേ, സാധുക്കളെയും ഭക്തന്മാരെയും പ്രകീർത്തിക്കുന്ന ഏതൊരു സഭയിലും അസുരന്മാരുടെ ശത്രുക്കളായ ദേവന്മാർ പോലും പ്രഹ്ലാദ് മഹാരാജാവിനെ പ്രശംസിക്കുന്നു. പിന്നെ നിന്റെ കാര്യം പറയേണ്ടതുണ്ടോ? ഒരു മഹാഭക്തന്റെ മാതൃകയായി പ്രഹ്ലാദനെ പ്രശംസിക്കുന്നു. കൃഷ്ണ മഹാരാജാവിനോട് നാരദമുനി പറയുന്നു, എല്ലാവരും പ്രഹ്ലാദ് മഹാരാജാവിനെ കുറിച്ചിട്ടാണ് പ്രശംസിക്കുന്നത് അല്ലെ. അസുരന്മാരോട് സാധാരണ ദേവന്മാർക്ക് ശത്രുതയാണ് അല്ലെ. എങ്കിലും ആ ദേവന്മാർ പോലും ഭക്തപ്രഹ്ലാദനെ പ്രശംസിക്കുന്നു, അദ്ദേഹത്തിന്റെ മഹിമകൾ പറയുന്നുണ്ട്. നരസിംഹ ഭഗവാൻ ആ സ്തംഭത്തിൽ നിന്നും അവതരിച്ചപ്പോൾ അല്ലെ, അത്രയും കോപത്തോടെ അതിൽ നിന്നും അവതരിക്കുകയുണ്ടായി. ഹിരണ്യകശിപുവിനെ വധിച്ചിട്ടും ആ കോപം ശമിച്ചില്ല അല്ലെ. പിന്നെയും ആ ഉഗ്രരൂപത്തിൽ ഉണ്ടായപ്പോൾ ദേവന്മാര് പോലും ഭയപ്പെട്ടു എന്നാണ് പറഞ്ഞത്. ബ്രഹ്മാവും മഹാദേവനും എല്ലാവരും, ഇന്ദ്രൻ, ചന്ദ്രൻ എല്ലാവരും ഭയപ്പെട്ടു. ലക്ഷ്മി ദേവി പോലും ഭയപ്പെട്ടു. ഇവിടെ ആ പ്രഹ്ലാദ് മഹാരാജാവാണ്, പ്രഹ്ലാദ് മഹാരാജാവിനെയാണ് മുന്തിരിട്ടത് ബ്രഹ്മാവ് പറഞ്ഞു, നിനക്ക് വേണ്ടിയിട്ടല്ലേ അവതരിച്ചിരിക്കുന്നത്, നീ തന്നെ പോയിട്ട് ശാന്തനാക്കൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെയാണ് അയച്ചത്. പ്രഹ്ലാദ് മഹാരാജാവ് പ്രാർത്ഥനകൾ അർപ്പിക്കുകയും നരസിംഹ ഭഗവാനെ നമസ്കരിക്കുകയും ചെയ്തു അല്ലെ. ആ ഒരു നരസിംഹ ഭഗവാൻ അല്ലെ, ഒരു ചെറിയ തന്റെ കുട്ടിയെ വാത്സല്യപൂർവ്വം മടിയിലിരുത്തുന്നത് പോലെ പിടിച്ച് മടിയിലിരുത്തുകയും ആ കോപം ശമിപ്പിക്കും. അപ്പൊ ആ പ്രഹ്ലാദനെ അസുരന്റെ പുത്രനാണെന്ന് പോലും നോക്കാത്ത ദേവന്മാർ പോലും സ്തുതിക്കും. അത്രയും ഭഗവാന് പ്രിയപ്പെട്ട ഭക്തനാണ് പ്രഹ്ലാദ് മഹാരാജാവെന്ന് നാരദമുനിയോട് പറയുന്നു. അപ്പൊ അതുകൊണ്ട് കൃഷ്ണ മഹാരാജാവ് പറയുന്നു, ആർക്കാണ് അദ്ദേഹത്തെ പ്രകീർത്തിക്കാൻ കഴിയാതിരിക്കുക, എല്ലാവരും പ്രകീർത്തിക്കുന്നു. അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞു, പ്രഹ്ലാദന്റെ അസംഖ്യം അതീന്ദ്രിയ ഗുണങ്ങൾ ആർക്കാണ് എണ്ണാൻ കഴിയുക? അവന് ഭഗവാൻ വാസുദേവനിൽ അജഞ്ചലവും നൈസർഗികവും ഭക്തി കൈവന്നു. മുമ്പ് ചെയ്ത ഭക്തിത സേവനം മൂലം ഭഗവാനിലുള്ള അവന്റെ മമത നൈസർഗികമായിരുന്നു. പ്രഹ്ലാദന്റെ മഹത് ഗുണങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്തുവാൻ കഴിയുമായിരുന്നില്ലെങ്കിലും അദ്ദേഹം ഒരു മഹാത്മാവാണെന്ന് അവർ തെളിയിക്കുന്നു. നാരദമുനി പറയുന്നു, ആർക്കാണ് ആ പ്രഹ്ലാദ് മഹാരാജാവിന്റെ അതീന്ദ്രിയ ഗുണങ്ങളൊക്കെ എണ്ണാൻ കഴിയുക? സാധിക്കില്ല എന്നാണ്. ഭാവാർത്ഥ പറഞ്ഞു, ജയദേവ ഗോസ്വാമി തന്റെ ദശാവതാര പ്രാർത്ഥനയിൽ പറയുന്നു, കേശവധൃത നരഹരി രൂപ ജയ ജഗദീശഹരി. കേശവൻ അഥവാ കൃഷ്ണനായ നരസിംഹദേവന്റെ ഭക്തനായിരുന്നു പ്രഹ്ലാദൻ. അതുകൊണ്ട് ഈ ശ്ലോകത്തിൽ വാസുദേവേ ഭഗവതി എന്ന് പറയുമ്പോൾ നരസിംഹദേവനോടുള്ള പ്രഹ്ലാദന്റെ സ്നേഹം വസുദേവപുത്രനായ കൃഷ്ണനോടുള്ളതായിരുന്നു എന്ന് മനസ്സിലാക്കണം. പ്രഹ്ലാദ് മഹാരാജാവ് അതിനാൽ മഹാത്മാവ് എന്ന് വിളിക്കപ്പെടുന്നു. ഭഗവത്ഗീതയിലും ഭഗവാൻ പറയുന്നു, ജന്മനാമത്തെ വാസുദേവ സുദുർലഭം. അങ്ങനെയുള്ള ഭക്തന്മാരെ വളരെ വിരളമാണെന്നാണ് പറയുന്നത്. അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി എല്ലാ കാരണങ്ങൾക്കും കാരണബോധനും സർവ്വവ്യാപി എന്ന് മനസ്സിലാക്കി എന്നെ ശരണം പ്രാപിക്കുന്നു. അത്തരം മഹാത്മാക്കൾ വളരെ വിരളമാണ്. കൃഷ്ണന്റെ വസുദേവ പുത്രന്റെ ഒരു മഹാഭക്തൻ വളരെ അപൂർവമായി മാത്രം കാണപ്പെടുന്ന ഒരു മഹാത്മാവാണ്. കൃഷ്ണനോടുള്ള പ്രഹ്ലാദ് മഹാരാജാവിന്റെ സ്നേഹം അടുത്ത ശ്ലോകത്തിലും വിശദീകരിക്കുന്നു. കൃഷ്ണഗ്രഹ ഗൃഹീതാത്മാ പ്രഹ്ലാദ് മഹാരാജാവിന്റെ ഹൃദയം സദാ കൃഷ്ണന്റെ ചിന്തകളാൽ നിറഞ്ഞിരുന്നു. അതിനാൽ കൃഷ്ണാബോധത്തിൽ പ്രഹ്ലാദ് മഹാരാജാവ് മാതൃകാ ഭക്തനാണെന്ന് പറയുന്നു. എപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് പ്രഹ്ലാദ് മഹാരാജാവിന് സ്വന്തമായിട്ട് ഒന്നും തന്നെ ആവശ്യമുണ്ടായിരുന്നില്ല. ആരെങ്കിലും എന്തെങ്കിലും ഭക്ഷണങ്ങളൊക്കെ കൊടുത്താൽ കുടിക്കും, കഴിക്കും അല്ലെ, ഉറങ്ങാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഉറങ്ങും. ഇതൊക്കെ ഇങ്ങനെ ഒരു യാന്ത്രികമായി ചെയ്യുന്നത് പോലെയായിരുന്നു. എന്നാൽ സദാസമയവും ഭഗവാനിലായിരുന്നു മനസ്സ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ കുട്ടികളായിട്ടുള്ള ആൾക്കാർ, ചെറിയ പ്രായത്തിലെ എല്ലാ കുട്ടികളും പലതരം ടോയ്സ് ഒക്കെ എടുത്തിട്ട് ഉപയോഗിച്ച് കളിക്കുകയും അല്ലെ, എന്നാൽ ആ കളികളിലൊന്നും താല്പര്യമുണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. കുട്ടിക്കാലത്തിന്റെ ആരംഭം മുതലേ പ്രഹ്ലാദന് ബാല്യവിനോദങ്ങളിലും കളികളിലും താല്പര്യമുണ്ടായിരുന്നില്ല. തീർച്ചയായും അദ്ദേഹം അവയെല്ലാം ഉപേക്ഷിച്ച് തികച്ചും മൗനിയായി കൃഷ്ണനിൽ മുഴുകിയിരുന്നു. മനസ്സ് സദാ കൃഷ്ണാബോധത്തിൽ ബാധനായിരുന്നതിനാൽ ഇന്ദ്രിയ പ്രേരണകളിൽ മുഴുകിയ ഈ ലോകം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് മനസ്സിലാക്കാൻ അവന് കഴിഞ്ഞിരുന്നില്ല എന്ന്.
ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നു, അങ്ങനെയുള്ള ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര് ഈ ലോകത്തിൽ ജീവിക്കുന്നുണ്ടെങ്കിലും എല്ലായിടത്തും ഭഗവാനെ മാത്രമേ കാണാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു. സ്ഥാവര ജംഗമ ദേക്കേ നാ ദേക്കേ താരമൂർത്തി സർവത്ര ഹൈ നിജ ഇഷ്ടദേവ സ്മൃതി എന്ന് പറഞ്ഞു. എന്ത് കാണുമ്പോഴും ഭഗവാനെയാണ് ഓർമ്മിക്കുക. അല്ലെ? ചൈതന്യ ചരിതാമൃതത്തിൽ നമ്മൾ പഠിക്കുകയുണ്ടായ മയിൽപീലി വിശ്രയൊക്കെ കാണുമ്പോൾ അല്ലെ ഭഗവാനെയാണ് ഓർമ്മിക്കുന്നത്. അല്ലെ? ആ ഒരു കൊട്ടാരം വൈദ്യൻ അല്ലെ രാജാവിനെ എപ്പോഴും ഇങ്ങനെ ഭടന്മാര് മയിൽപീലി വിശ്രയൊക്കെ വീശുമ്പോൾ എന്താണ് ആരെ ഓർമ്മിക്കുന്നത്? ആ മയിൽപീലി കാണുമ്പോഴും മയിൽപീലി വിശ്ര കാണുമ്പോൾ ഭഗവാനെ ഓർമ്മ വരും. അപ്പൊ അദ്ദേഹം ഭഗവാന്റെ ഓരോ ലീലകൾ ഓർത്തുകൊണ്ടാണ് അവിടെ അതീന്ദ്രിയ ആനന്ദത്തിൽ അവിടെ വീഴുകയുണ്ടായത്. രാജാവ് വന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് എനിക്ക് ചെറിയൊരു അപസ്മാരത്തിന്റെ പോലത്തുള്ള ലക്ഷണമുണ്ട് എന്ന് പറയുകയുണ്ടായി. അപ്പോ ഭഗവാന്റെ ശുദ്ധഭക്തന്മാരെ എന്ത് കാണുമ്പോഴും എല്ലാം ഭഗവാനുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് പറയാറ്. എന്തും ഇപ്പോഴും നമ്മുടെ ഇസ്കോണിലുള്ള വലിയ മഹാരാജാക്കന്മാർ അവരൊക്കെ എന്ത് കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും അത് ഭഗവാനുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് ഓരോരോ കാര്യങ്ങൾ. അപ്പൊ അവരെപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർക്കുന്നതാണ്, എപ്പോഴും കൃഷ്ണാഭാവത്തിലാണ്. എന്ത് വസ്തുക്കൾ കണ്ടാലും അതൊക്കെ ഭഗവാനുമായി ബന്ധപ്പെടുത്തിയിട്ട് പറയും. ഇവിടെ പറയുന്നു, ഒരു മഹാഭക്തന്റെ ലക്ഷണമാണിത്. കൃഷ്ണനോടുള്ള വിശ്വപ്രേമ നിമിത്തം മഹാഭാഗവതൻ എല്ലായിടത്തും കൃഷ്ണനെ ദർശിക്കുന്നു എന്നത്. പ്രേമാഞ്ചനച്ചുരിത ഭക്തി വിലോചനേന സന്ത സദൈവ ഹൃദയേഷു വിലോക യം ശ്യാമസുന്ദരമചിന്ത ഗുണസ്വരൂപം ഗോവിന്ദമാതി പുരുഷൻ. പ്രേമത്തിന്റെ അഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് ഭഗവാൻ എപ്പോഴും ദൃശ്യനാണ്. ആ ഭക്തന്മാരുടെ ഹൃദയത്തിൽ എപ്പോഴും ശ്യാമസുന്ദര രൂപത്തിൽ ഭഗവാൻ വസിക്കുന്നു. വേദേഷ് ദുർലഭം അദുർലഭം ആത്മഭക്തം ആണ്. ആ വേദാന്തികൾക്ക് പോലും ലഭിക്കാത്ത കാരുണ്യം ഭഗവാന്റെ ഭക്തന്മാർക്ക് ലഭിക്കുന്നു. ഭഗവാന്റെ ഭക്തന്മാരുടെ ഹൃദയത്തിൽ എപ്പോഴും ഭഗവാൻ ശ്യാമസുന്ദര രൂപത്തിൽ വസിക്കുന്നു എന്ന് പറയും. പല ആൾക്കാരും ശനി, രാഹു, കേതു ഇങ്ങനെയുള്ള ഗ്രഹങ്ങളുടെയൊക്കെ സ്വാധീനമുണ്ടാകുമ്പോൾ പലതരത്തിലുള്ള വിഷമങ്ങൾ ഉണ്ടാകുമെന്ന് പറയുന്നു. അല്ലെ? എന്നാലും പറയുന്നു, ഇതിന് വിപരീതമായി പ്രഹ്ലാദൻ സദാ പരമോന്നത ഗ്രഹമായ കൃഷ്ണന്റെ സ്വാധീനത്തിലായിരുന്നതിനാൽ അവന് ഭൗതിക ലോകം എന്താണെന്ന് ചിന്തിക്കാനും കൃഷ്ണാബോധമില്ലാതെ ജീവിക്കുവാനും കഴിയുമായിരുന്നില്ല. അതാണ് ഒരു മഹാഭാഗവത ലക്ഷണം. മഹാഭാഗവതൻ കൃഷ്ണന്റെ ശത്രുവിനെ പോലും അവിടുത്തെ സേവനത്തിൽ വ്യാപൃതനാക്കാൻ ശ്രമിക്കും. മഞ്ഞപ്പിത്തം ബാധിച്ചവന്റെ കണ്ണുകളിൽ എല്ലാത്തിനും മഞ്ഞയായിരിക്കും എന്നതാണ് ഇതിന് നൽകാവുന്ന മറ്റൊരു ഉദാഹരണം. അതുപോലെ ഒരു മഹാഭാഗവതൻ അവനൊഴികെ മറ്റെല്ലാവരും കൃഷ്ണന്റെ സേവനത്തിൽ വ്യാപൃതനായിരിക്കുന്നതായി കാണുന്നു. ഭഗവാന്റെ ശുദ്ധഭക്തന്മാരാണ്. അത് പറയും, എല്ലാവരും ഭക്തന്മാരാണ്, എല്ലാവരും ഭഗവാന്റെ സേവകരാണ് ഞാൻ ഒഴികെയുള്ളത്. എന്നാൽ അവരായിരിക്കും ഏറ്റവും വലിയ ഭക്തൻ. ഇവിടെ പ്രഹ്ലാദ് മഹാരാജാവ് എല്ലാവരോടും കാരുണ്യം കാണിച്ചു. പ്രഹ്ലാദ് മഹാരാജാവ് അംഗീകരിക്കപ്പെട്ട മഹാഭാഗവതനാണ്, പരമോന്നതനായ ഭക്തൻ. അവന് സ്വാഭാവികമായ ആസക്തി ഉണ്ടെന്ന് മുൻ ശ്ലോകത്തിൽ പറഞ്ഞു. കൃഷ്ണനിലുള്ള അത്തരം നൈസർഗികമായ ആസക്തിയുടെ ലക്ഷണങ്ങൾ ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നു. ഒരു ബാലനായിരുന്നിട്ടും പ്രഹ്ലാദൻ കളികളിൽ താല്പര്യമുണ്ടായിരുന്നില്ല. ശ്രീമദ് ഭാഗവതത്തിൽ 11:2:42 പ്രസ്താവിച്ചുള്ളതുപോലെ വിരക്തിരന്യത്ര ച, ഒരുവന് എല്ലാവിധ ഭൗതിക പ്രവർത്തനങ്ങളുള്ള താല്പര്യം നഷ്ടപ്പെടുന്നതാണ് കൃഷ്ണാബോധത്തിന്റെ ലക്ഷണം. ചില ആൾക്കാരൊക്കെ പറയും ഒന്നിനോട് ഒരു താല്പര്യമില്ല. ഇതെന്താണ് പറയുന്നത്? പ്രഭാതർ പറയുന്നത് കൃഷ്ണാബോധം നിങ്ങളിൽ ഉണർന്നിരിക്കുന്നു, അതാണ് അതിന്റെ ലക്ഷണം എന്ന് പറയുന്നത്. ഒരു കൊച്ചുകുട്ടിയെ സംബന്ധിച്ച് കളികൾ ഉപേക്ഷിക്കുക അസാധ്യമാണ്. പക്ഷെ പ്രഹ്ലാദൻ ശ്രേഷ്ഠമായ ഭക്തി സേവനത്തിൽ വ്യാപൃതനായിരുന്നത് മൂലം സദാ കൃഷ്ണാബോധത്തിൽ ധ്യാന നിമഗ്നനായിരുന്നു. വിഷയിയായ ഒരു വ്യക്തി എല്ലായ്പ്പോഴും ഭൗതിക ലാഭത്തിന് വേണ്ടിയുള്ള വിചാരങ്ങൾ മുഴുകുന്ന പ്രഹ്ലാദ് മഹാരാജാവിനെ പോലുള്ള ഒരു മഹാഭാഗവതൻ എല്ലായ്പ്പോഴും കൃഷ്ണസ്മരണയിൽ മഗ്നനാകും. എന്തും ഭഗവാനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് കാണും. എപ്പോഴും ഭഗവാനെ കുറിച്ച് സ്മരിച്ചുകൊണ്ടിരിക്കും. സാധാരണ കുട്ടികൾ എല്ലാ സമയത്തും കളിച്ചുകൊണ്ടിരിക്കും. എന്നാൽ പ്രഹ്ലാദ് മഹാരാജാവിന് ഇതിലൊന്നും തന്നെ താല്പര്യമുണ്ടായിരുന്നില്ല എന്നാണ്. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാം.
ग्रंथराज श्रीमद् भागवतम की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदी। हरे कृष्ण। प्रतिदानम विष्णु के लिए श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदी। അടുത്ത ഏകാദശി വരുന്നത് 9-ാം തീയതിയാണ്. അടുത്ത ഞായറാഴ്ചയാണ് ഏകാദശി, കാമിക ഏകാദശി. ഹരേ കൃഷ്ണ. അപ്പൊ വേറൊന്നുമില്ലെങ്കിൽ ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी, हरे कृष्णा। हरे कृष्ण। हरे कृष्णा प्रभु जी, हरे कृष्णा। कृष्ण प्रभु जी, प्रणाम प्रभु जी। हरे कृष्ण। प्रणाम। हरे कृष्ण। हरे कृष्ण प्रभु जी। हरे हरे कृष्णा कृष्ण। प्रभु जी, हरे कृष्णा। हरे कृष्ण प्रभु जी प्रणाम। हरे कृष्णा प्रभु जी, हरे कृष्णा प्रभु हरे जी। कृष्ण। हरे कृष्ण. ഓക്കെ, അപ്പൊ വേറൊന്നുമില്ലെങ്കിൽ വാങ്ങിച്ച അനന്തകുടി വൈഷ്ണവിന്റെ ജയ, ശ്രീ പ്രഭുപാദ്.